കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ക്ലാസ് തുടങ്ങി കേട്ടോ. ഹരേനെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭുവാണ്. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദ്ധ്യേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗതാദാമദായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ നമ്മള് 10ാമത്തെ അധ്യായമാണ് പഠിക്കാൻ തുടങ്ങുന്നത്. വിഭൂതി യോഗം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മളെ ഭക്തി യോഗത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവത്ഗീത മെയിൻ ആയിട്ട് 3 കാലം. ഇതിനു മുമ്പത്തെ ചാപ്റ്റർ നമ്മൾ എന്താ പഠിച്ചത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ് നമ്മൾക്ക് തരുന്നു. അത് ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനാണ്, ശുദ്ധ ഭക്തിയാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവത്ഗീത ശരിക്കും രഹസ്യം, രഹസ്യതരം, രഹസ്യതമം, അങ്ങനെ 3 ലെവലിലുള്ള സീക്രട്സ് ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും ആദ്യത്തെ രഹസ്യം എന്തായിരുന്നു? ആർക്കെങ്കിലും ഊഹിക്കാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഏറ്റവും ആദ്യം നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പഠിച്ചത് എന്താണ്? 2ാമത്തെ അധ്യായത്തിലാണ് പഠിച്ചത്. എന്താണ് പഠിച്ചത്? നമ്മൾ ആത്മാവാണ്, നമ്മളുടെ ഈ ശരീരമല്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ. അതാണ് രഹസ്യമായിട്ടുള്ള അറിവ് ഏറ്റവും ആദ്യം. കാരണം ഇതൊന്നും നമ്മൾക്ക് നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കോളേജുകളോ ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഓക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത നമ്മൾക്ക് തരുന്ന ഒരു രഹസ്യമായ അറിവാണ് എന്തെന്ന്? ഈ നമ്മളുള്ളിൽ ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് ആണ് നമ്മൾ. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു ആവരണം മാത്രമാണ്. നമ്മൾ ധരിക്കുന്ന ഒരു ഡ്രസ്സ് പോലെ കുറച്ചു കാലം കഴിയുമ്പോൾ, പഴകുമ്പോൾ അതിനെ ഉപേക്ഷിച്ച് നമ്മൾ വേറൊരു ശരീരത്തിലെ പുതിയൊരു ഡ്രസ്സിലേക്ക് നമ്മൾ പോകണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പഠിച്ച രഹസ്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെന്താണ് നമ്മളെ പഠിപ്പിച്ചത്? നമ്മളുടെ ഉള്ളിൽ ഒരു ആത്മാവ് മാത്രമല്ല, പിന്നെ ആരാണ് അതിന്റെ കൂടെയുള്ളത്? ആരാണ് കൂടെയുള്ളത്? ഹരേ കൃഷ്ണ. പരമാത്മാവ്. പരമാത്മാ രൂപത്തിലെ ഭഗവാൻ എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്, നമ്മുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ്. ആ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണം ഇടയ്ക്കിടയ്ക്ക്. കാരണം എന്നാലാണ് ആ ഭഗവാൻ പറഞ്ഞ് നമ്മൾ അറിയുള്ളൂ അല്ലെ. അപ്പൊ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളില് എപ്പോഴും സാക്ഷിയായിട്ട്, സുഹൃത്തായിട്ട് എപ്പോഴും ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലെ. ഭോക്താരം യജ്ഞതപസ സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. എല്ലാവരുടെയും ഏത് ജന്മത്തിലെയും സുഹൃത്താണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്. ഭഗവാനിന് മേലെയായിട്ട് ഒരു സുഹൃത്ത് നമ്മൾക്ക് ഇല്ല എന്നുള്ളതാണ്. കാരണം ബാക്കി എല്ലാ ബന്ധങ്ങളും അതത് ലൈഫില് നമ്മൾ ഏത് ശരീരം സ്വീകരിച്ചിരിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ബന്ധങ്ങളാണ്. അപ്പോൾ ഓരോ ശരീരവും നമ്മൾ ഉപേക്ഷിക്കുമ്പോ, മരിച്ചു പോകുമ്പോ അതോടൊപ്പം ആ ബന്ധങ്ങളും ഉപേക്ഷിക്കപ്പെടുകയാണ്. അവരുമായിട്ട് പിന്നെ നമ്മൾക്ക് ഒരു ബന്ധവും വരുന്നില്ല. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. കലാകാലങ്ങളായിട്ട് നമ്മളുടെ കൂടെ
ആത്മാവായിട്ട് നമ്മൾ ഓരോ സൂക്ഷ്മ ശരീരവും അടുത്ത ശരീരം സ്വീകരിക്കുമ്പോഴും അവരെ കൂടെ ആര് പോകുന്നുണ്ട്? ഭഗവാൻ പോകുന്നുണ്ട് എന്നതായിരുന്നു രണ്ടാമത്തെ അറിവ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ അറിവാണ് ആ ഭഗവാന്റെ, ഇനി ഇതല്ല നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥലം. എവിടെയാണ് നമ്മൾക്ക് പോകേണ്ടത്? നമ്മൾ ഇവിടെ എന്ന് പറയുന്നത് ജന്മ മൃത്യു ജരാവ്യാധി, അങ്ങനെ 4 കാര്യങ്ങളിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കണം, വീണ്ടും നമ്മൾക്ക് ഒരു വാർദ്ധക്യമുണ്ട്, രോഗങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും ഉത്കണ്ഠയും ഭയവുമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് എന്താണ് പരമമായ ഒരു സ്വാതന്ത്ര്യം, നമ്മൾക്ക് ഫ്രീഡം കിട്ടണം, അതിൽ നിന്ന് ഒരു വിടുതി, അതായത് എന്താ പറയാ, എസ്കേപ്പ് ചെയ്യണം, അല്ലെ? അപ്പൊ അതിൽ നിന്നൊരു മോചനം, മോചനം എന്നല്ലേ കറക്റ്റ് വേർഡ്? ആ മോചനം കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ എത്തണം എന്നാണ് പറഞ്ഞത്, അല്ലെ? അതാണ് കഴിഞ്ഞ അധ്യായത്തില്, അതാണ് ശുദ്ധഭക്തി ആണ്. അപ്പൊ ശുദ്ധഭക്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ കലിയുഗത്തിലെ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്താണ് പറഞ്ഞത്? ഭക്തി ചെയ്യണം, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പം അത് എങ്ങനെ ചെയ്യണം എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളെ പഠിപ്പിച്ചത്? പത്രം പുഷ്പം ഫലം തോയം, എന്തെങ്കിലും, അല്ലെ, സ്നേഹത്തോടും എങ്ങനെയാണ് അർപ്പിക്കാൻ പറഞ്ഞത്? ഭഗവാന് സമർപ്പിക്കണം. ഒന്നിലും ഒരു തുളസിയില, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമായാലും മതി, അല്ലെങ്കിൽ ഒരു പഴമായാലും ഓക്കെ, അല്ലെ? അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പൂവ്, എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കാം നമ്മൾക്ക്. അപ്പൊ അങ്ങനെ ഇത് മതി, ഞാൻ അതിൽ സംതൃപ്തനാണ്. പക്ഷെ അതെങ്ങനെ? ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത് അടുത്തത്? യത്കരോഷി യജ്ഞാസി, എന്ത് ചെയ്യുമ്പോഴും, എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും, എന്ത് യജ്ഞങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും, ആർക്ക് ദാനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എപ്പോഴും ആർക്ക് സമർപ്പിച്ചിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്? ഭഗവാന് സമർപ്പിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു, അല്ലെ? അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം എന്താ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഹ എന്നാണ് പറഞ്ഞത്. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക, ഇത്രയും വേണ്ടു. എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഏത് കാര്യങ്ങളും ചെയ്യാതിരിക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ജാതി ആയാലും കുഴപ്പമില്ല, നിങ്ങൾ ഒരു സ്ത്രീ ആയാലും കുഴപ്പമില്ല, ഒരു ചണ്ടാളനായാലും കുഴപ്പമില്ല, ഒരു മൃഗമായാലും കുഴപ്പമില്ല, ഏത് രീതിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാം എന്നാണ് ഭഗവാൻ പറഞ്ഞത്, അല്ലെ? ഭഗവാന് ആരും തമ്മിൽ വ്യത്യാസമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാവത്തോടു കൂടി, ഭക്തിഭാവത്തോടു കൂടിയിട്ട് എപ്പോഴും സ്മരിച്ചുകൊണ്ട് വിധേയത്വത്തോടു കൂടിയിട്ട് ഭക്തി സേവനം ചെയ്യുന്ന ഒരാൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് പ്രാപിക്കും, ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കും എന്നുള്ളതാണ് ഈ കഴിഞ്ഞ അധ്യായം വരയ്ക്കും നമ്മൾ പഠിച്ചത്. അതാണ് നമ്മൾക്ക് ഏറ്റവും കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞു നമ്മൾ, അതായത് ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ്, രാജവിദ്യ രാജഗുഹ്യം എന്നാണ് പറഞ്ഞത്, അല്ലെ? രഹസ്യമായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള വിദ്യയാണ് നമ്മൾക്ക് പറഞ്ഞു തന്നത്. ഇനി അടുത്തത് അധ്യായം 10 വിഭൂതി യോഗമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, അപ്പൊ എന്റെ അടുത്തേക്ക് വരൂ, അപ്പൊ എന്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിക്കില്ലേ, എന്ത് യോഗ്യതകളാണ് അങ്ങേക്കുള്ളത് ഞങ്ങൾ അങ്ങോട്ട് വരണമെങ്കിൽ? എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? നമ്മളൊരു 2 ജോലിക്ക് 2 ഓഫർ നമ്മൾക്ക് കിട്ടിയെന്ന് വെച്ചോളൂ. ഓക്കെ, അതിൽ ഏത് ഓഫറാണ് നമ്മൾ സ്വീകരിക്കുക? എങ്ങനെയാണ് നമ്മളൊരു ജോലി സ്വീകരിക്കുക? 2 എണ്ണം ഒരേ സമയത്ത് നമുക്ക് കിട്ടി, ഏത് ബേസിലാണ് നമ്മൾ അത് സ്വീകരിക്കുക? ഹരേ കൃഷ്ണ. ഏത് ശമ്പളം കൂടുതൽ ഉണ്ടാവണം. പിന്നെ സൗകര്യങ്ങൾ, ചിലപ്പോ നമ്മൾക്ക് ഒരു വീടിനുള്ള അലവൻസ് കൊടുക്കുന്നുണ്ടാവും, അല്ലെ? അല്ലെങ്കിൽ ഒരു വീട് താമസിക്കാൻ ഒരു വീട് തരുന്നുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ തന്നെ നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ എല്ലാം അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതാണോ നമ്മൾക്ക് നല്ലത് അതാണ് നമ്മൾ സ്വീകരിക്കുക, ഏത് കാര്യമാണെങ്കിലും, അല്ലെ? അപ്പൊ ഇപ്പൊ ഭഗവാൻ പറയാണ്, നിങ്ങൾ ഈ ഭൂലോകം വിട്ട് കഴിഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വന്നോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചോദിക്കുക? ഇതിനേക്കാളും എന്ത് ഗുണങ്ങളാണ് അവിടെ ഉള്ളത്? ചോദിക്കോ ഇല്ലയോ? ചോദിക്കില്ലേ? ഇതിനേക്കാളും നല്ലതാണെങ്കിലും അവിടേക്ക് പോകണ്ടു, അല്ലാതെ നമുക്ക് ഇവിടെ ഇരുന്നാ പോരെ? അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ പറഞ്ഞു തരികയാണ് നമ്മൾക്ക്. അപ്പൊ നമ്മൾക്ക് അറിയാം എങ്ങനെയാണ് ആ ആത്മീയ ലോകം ഉള്ളത് എന്നുള്ളത്. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമീഹിത കാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇതുവரைക്കും എങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ ചെയ്യേണ്ടത്, എന്നെങ്ങനെയാണ് പ്രാപിക്കേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇനിയും ഭഗവാൻ എന്താ പറയുന്നത്? അതിനേക്കാളും കുറച്ചും കൂടി മഹത്തായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് എന്തുകൊണ്ടാണ്? അർജുനൻ ഭഗവാന്റെ സുഹൃത്തായതുകൊണ്ടാണ്.
അപ്പൊ നമ്മളും ഭഗവാന്റെ സുഹൃത്താവണം. അപ്പോഴാണ് ഭഗവാൻ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുള്ളൂ. അപ്പൊ അർജുനിൽ കൂടി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഭഗവാൻ. ഇപ്പൊ ഇവിടെ അർജുൻ സുഹൃത്തായതിന്റെ ഇതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് ഭഗവാൻ കിടക്കുകയാണ് അല്ലെ. അപ്പൊ അവിടേക്ക് ആരാണ് വരുന്നത്? ദുര്യോധനനും അർജുനനും വരികയാണ്. അപ്പൊ ഒരുമാതിരി എല്ലാ രാജ്യങ്ങളും രണ്ട് പക്ഷത്തും ചേർന്ന് കഴിഞ്ഞു. ഇനി ഭഗവാൻ യാദവ സേന ആരെ കൂടെയാണെന്നുള്ളത് തീരുമാനമായിട്ടില്ല. അപ്പൊ അത് തീരുമാനിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആര് വരുന്നത്? അർജുനനും ദുര്യോധനനും വരുന്നത്. അപ്പൊ അർജുനൻ വരും. അപ്പൊ ആദ്യം വരുന്നത് ആരാണ്? ദുര്യോധനനാണ്. അപ്പൊ ദുര്യോധനൻ നേരെ വരുമ്പോ തന്നെ നോക്കുമ്പോ പറയും, ഞാൻ എന്തായാലും ദുര്യോധന കാലിന്റെ അവിടേക്ക് ഇരിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റില്ല ഒരാളുടെ. കാല് പിടിക്കുക, കാലിന്റെ അടുത്ത് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അഹങ്കാരം കൂടുതലല്ലേ. അല്ലെങ്കിലും ദുര്യോധനൻ എന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണ് തുറക്കുമ്പോ ആദ്യം മുഖം ത്തിന്റെ അവിടെ ഇരിക്കുന്ന ആൾക്കാരല്ലേ, അത് കാരണം കൊണ്ട് ഞാൻ എന്തായാലും ഭഗവാന്റെ തലക്കിലിരിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് തലക്കിലിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞു. അതിനുശേഷം അർജുനൻ വരുന്നു. അർജുനനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പാദപൂജ എന്നുള്ള ലെവലാണ്, എപ്പോഴും ഒരു ശുദ്ധഭക്തനാണ് അല്ലെ. അപ്പൊ ജ്യേഷ്ഠനാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ വേഗം കാലിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. രണ്ടുപേരും ഇരിക്കുന്നതിലെ വ്യത്യാസം നോക്കിക്കോളൂ കേട്ടോ. ആ പിക്ചറിലാണ് നമ്മൾക്ക് വ്യത്യാസം അറിയാം. ആ ഭാവം, മനസ്സിന്റെ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കൃഷ്ണനെല്ലാം അറിയാം, എല്ലാം അറിയുന്ന ആളാണ്, പരമദിവ്യദോഷനാണ് അല്ലെ. എന്നാൽ കണ്ണ് തുറക്കുമ്പോൾ കാൽക്കലിരിക്കുന്ന അർജുനെയാണ് ആദ്യമായിട്ട് കാണുക അല്ലെ. നമ്മൾ കണ്ണ് നോക്കുമ്പോൾ താഴെ ഇരിക്കുന്ന ആളല്ലേ കാണുക. അപ്പൊ കാണും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞിട്ട് ചോദിക്കും, എന്താ അർജുന നീ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് ചോദിക്കും. അപ്പൊ ദുര്യോധന ടെൻഷനാവും. അയ്യോ, അർജുനെയാണോ ആദ്യം കണ്ടത്? അപ്പൊ ദുര്യോധനൻ വേഗം തന്നെ ചാടിക്കേറി പറയും, അല്ലല്ല, ഞാനാണ് ആദ്യം വന്നത്, എന്നോടാണ് ആദ്യം ചോദിക്കേണ്ടത് എന്ന് പറയും. ശരി ദുര്യോധന, പക്ഷെ കണ്ടത് ഞാൻ ആദ്യം അർജുനെയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അർജുനനോട് ചോദിച്ചത്, എന്താണ് ആവശ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇവര് പറയുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ പറയും, എന്താണ്, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ആഗമനോദ്ദേശം എന്താന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, തീരുമാനം നിങ്ങൾ എടുത്തോളൂ. നാരായണി സേന, അതായത് യാദവ സേന, അത് ഒരിക്കലും തോൽക്കാത്തതാണ്. എല്ലാം ഇപ്പൊ ജരാസന്ധനെയാണെന്നുണ്ടെങ്കിലും അവസാനം വരയ്ക്കും അല്ലെ, കുറെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജരാസന്ധനെ കൊല്ലുന്നുണ്ട്. അപ്പൊ ഇതുവരെ പരാജയം എന്താന്ന് അറിയാത്ത ഒരു സേനയാണ് ആരുടെ? ഭഗവാന്റെ യാദവസേന എന്ന് പറയുന്നത്. അപ്പൊ ആ സേന വന്നു കഴിഞ്ഞിട്ട് ഒരു പക്ഷത്തുണ്ടാവും. ഇനി ഞാൻ മാത്രം മറുപക്ഷത്തുണ്ടാവും. പക്ഷെ ഞാൻ യുദ്ധം ചെയ്യില്ല, ആയുധം എടുക്കില്ല. ഇതാണ് ഭഗവാൻ തരുന്ന കണ്ടീഷൻ. അപ്പോഴും ആരാണ് ദുര്യോധന്റെ ഉള്ളിൽ പേടിയാണെന്ന് വെച്ചാൽ, അയ്യോ അർജുനോടാണ് ആദ്യം പറയുക. എന്തായാലും ഭഗവാൻ ആദ്യം അർജുനല്ലേ കണ്ടത്, ഇനിയിപ്പൊ അർജുനൻ പോയി നാരായണ സേന ചോദിക്കാവോ എന്നുള്ള ടെൻഷനാണ് ദുര്യോധനന്. പക്ഷെ അർജുനൻ എന്ത് പറയുന്നു? അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് ആരും വേണ്ട, അങ്ങ് മാത്രം മതി കൂടെ, എനിക്ക് അങ്ങാണ് ധൈര്യം എന്ന് പറയാണ്. അപ്പൊ സന്തോഷം ഈ ദുര്യോധനന്. അപ്പൊ ഈ ദുര്യോധനൻ വിചാരിക്കും, ഈ പാണ്ഡവന്മാർ അല്ലെങ്കിൽ എപ്പോഴും ഫോളിഷുകളാ. ഇപ്പൊ എത്ര അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പൊ 12 വർഷത്തെ എന്താണ് വനവാസകാലം പോയി, അജ്ഞാതവാസം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് പഠിച്ചിട്ടില്ല ആരെയാണ് കൂടെ നിർത്തേണ്ടത് എന്നുള്ളത്. പക്ഷെ യഥാർത്ഥത്തില് ഒരു ശുദ്ധ ഭക്തന് എപ്പോഴും ഭഗവാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു കൊടുക്കും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് തെറ്റുപറ്റില്ല. ഇവിടെ ദുര്യോധനനാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. എന്താ കാരണം? ദുര്യോധന്റെ ഉള്ളിൽ എന്താണ് തോന്നുന്നത്? ഈ യാദവ സേന എപ്പോഴും ജയിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഓരോ തവണയും ആ യാദവ സേന പോകുമ്പോൾ ഭഗവാന്റെ കൂടെയാണ് പോയിട്ടുള്ളത് എന്നുള്ള ബോധമില്ല ആർക്ക്? ദുര്യോധനന്. ആ ഭഗവാനെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സേന ഒന്നുമല്ല എന്ന് അറിയാനുള്ള ബോധം ആർക്കുണ്ടായില്ല? ദുര്യോധനന് ഉണ്ടായില്ല. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇപ്പോഴും നമ്മൾക്ക് ഉപദേശം തരും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ സുഹൃത്താണെങ്കിൽ, ഭഗവാന്റെ ഭക്തനാണെന്നുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ളതാണ്. നമേ വിദൂസുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇപ്പൊ ദേവതമാരുണ്ട്, അവരൊക്കെ അത്രയും ഇതായിട്ടുള്ള ആൾക്കാരല്ലേ, പക്ഷേ അവർക്ക് കൂടി എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. ഇപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ ജനനം ഉണ്ടായത്? ആർക്കെങ്കിലും അറിയാമോ? ആര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഭഗവാൻ അവതാരം എടുക്കാൻ സമ്മതിച്ചത്, കൃഷ്ണ അവതാരം എടുക്കാൻ സമ്മതിച്ചത്? ആർക്കെങ്കിലും കഥ അറിയാമോ? ഹരേ കൃഷ്ണ, വേഗമാവണം കേട്ടോ. ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട് ഭൂമി ദേവിയില് ഈ അസുരന്മാരെ, കംസനെ പോലുള്ള ആൾക്കാരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത് അല്ലെ. അങ്ങനത്തെ അസുരന്മാരുടെ എണ്ണം കൂടി. ഇപ്പൊ നമ്മൾക്ക് അറിയാം കൃഷ്ണൻ ജനിച്ചതിന് ശേഷം എത്ര അസുരന്മാരെയാണ് കൊന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പം അവരുടെ ആ ദുഷ്പ്രവൃത്തികൾ മൂലം ഈ ഭൂമിയുടെ ഭാരം മുഴുവൻ കൂടി അവര്
ഓരോ ദുഷ്പ്രവൃത്തിക്കും ഭൂമിയുടെ ഭാരം കൂടുന്നാണ് പറയുന്നത്. ആൾക്കാരും അസുര ഗുണങ്ങൾ ആൾക്കാർ കൂടി കൂടി എന്തുണ്ടായി, ഭൂമിയുടെ ഭാരം കൂടിയിട്ട് ഭൂമിക്ക് അത് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ എന്നിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് സങ്കടം പറയാണ്, എനിക്ക് പറ്റണില്ല, എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം, ഇവരൊക്കെ നശിപ്പിക്കാനുണ്ട്, കാലമായിരുന്നു, പറ്റാണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ബ്രഹ്മാവ് വന്നിട്ട് വേഗം എന്ത് ചെയ്യുന്ന വെച്ചാൽ മഹാദേവന്റെ അടുത്ത് പോവാണ്. അപ്പൊ മഹാദേവന്റെ അടുത്ത് പോകുമ്പോൾ മഹാദേവൻ പറയും, അതിന് വിഷ്ണുവിന് മാത്രമാണ് അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നമ്മൾക്ക് അവരുടെ അടുത്ത് പോകാന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് എപ്പോഴും ഭഗവാൻ വിഷ്ണുവിനോട്, വിഷ്ണു എന്ന് പറയുന്നതാണ് നമ്മളുടെ ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ, കൃഷ്ണന്റെ ഭഗവാന്റെ ഇതിൽ നിന്നാണ് മൂന്ന് ഇതുണ്ടായിട്ടുള്ളത്. ആരെ? കാരണോദക സൈ വിഷ്ണു, ഗർഭോദക സൈ വിഷ്ണു, ക്ഷീരോദക സൈ വിഷ്ണു. അപ്പൊ എല്ലാം ഈ ഭൗതിക പ്രപഞ്ചം നിലനിർത്തുന്ന വിഷ്ണു രൂപങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിഷ്ണുവാണ് എല്ലാം നടത്തുന്നതെന്ന് നമ്മൾ വിചാരിക്കാനുള്ള കാരണം. ശരിക്കും ഭഗവാനിന്റെ വിസ്തരണമായിട്ടാണ് ഈ മൂന്ന് വിഷ്ണു രൂപങ്ങളും വരുന്നത്. അപ്പൊ അവിടെ പോയിട്ടാണ്, അപ്പൊ ശ്വേതദ്വീപ് എന്നുള്ള സ്ഥലത്ത് പോയിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും അവിടെ പോയി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ അടുത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പൊ അശരീരിമാരിയിട്ട് ആയിട്ട് വരികയാണ്, ശബ്ദം വരികയാണ്, എന്താണ് ഭഗവാന്റെ, ഞാൻ തീർച്ചയായിട്ടും അവതരിക്കും, എന്തായാലും ഭൂമിദേവിയുടെ ഭാരമെല്ലാം ഞാൻ തീർത്തു കൊടുക്കാം. എങ്ങനെ അവതരിക്കും? ദേവകിയുടെയും വസുദേവന്റെയും മകനായിട്ട് ജനിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് അശരീരി. അപ്പൊ അത്രയ്ക്കാണ് ആർക്ക്, ഈ ദേവതമാർക്കൊക്കെ അറിയുള്ളൂ. അതിന് മേലെ ഭഗവാൻ എങ്ങനെയാണ് വരാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് അവർക്ക് അറിയില്ല. അപ്പൊ ഭഗവാന്റെ ഓരോ അവതാരമായാലും ശരി, ഓരോ പ്രവൃത്തിയാണെങ്കിലും ശരി, അത് ഭഗവാന് മാത്രമാണ് അറിയുള്ളൂ. അതിന് താഴെയുള്ള ആർക്കും അറിയില്ല. ബാക്കി എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇവിടെ എന്താണ്, എങ്ങനെയാണ് വന്നതെന്ന് പറയുകയാണ്. അപ്പൊ ദേവകി മാതാവിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് വന്നത്? ആദ്യം വസുദേവരുടെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ പ്രവേശിക്കുന്നത്. അതിനുശേഷം ദേവകി മാതാവിന്റെ ഹൃദയത്തിലേക്ക് വരുന്നു. അതിനുശേഷം ആ ഹൃദയത്തിൽ നിന്നാണ് ദേവകി മാതാവിന്റെ ഗർഭപാത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. അതുപോലെ ജനിക്കുന്നത് എങ്ങനെയായിട്ട് ആണ്? ചതുർരൂപത്തിലുള്ള വിഷ്ണുവായിട്ടാണ് ജനിക്കുന്നത് അല്ലെ. എന്നിട്ട് ഇവര് പ്രാർത്ഥിക്കുന്നുണ്ട്. ആര്? ദേവകി മാതാവും വസുദേവരും കൂടി പ്രാർത്ഥിക്കും. എന്നിട്ട് പറയാണ്, ഈ രൂപം മാറ്റൂ, ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് കംസൻ എന്താണ് ചെയ്യാന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപത്തിലേക്ക് ഭഗവാൻ മാറുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്പത്തി ആയാലും ശരി, വിഭൂതിയാണെങ്കിലും ശരി, ഇതൊന്നും വേറെ ആർക്ക് അപ്പൊ എല്ലാവരും ആ പ്രസവ സമയത്ത് എല്ലാ ദേവന്മാരും ഇത് വരുന്നുണ്ട് അല്ലെ, സാക്ഷിയായിട്ട് വന്ന് നിൽക്കുകയാണ് ആകാശത്ത്. നോക്കൂ. അപ്പൊ അതാണ് പറയുന്നത്, അവർക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ ബുദ്ധി തരണം നമ്മൾക്ക്. അതും എത്രത്തോളം നമ്മൾക്ക് അറിയണം എന്ന് ഭഗവാൻ വിചാരിക്കണോ അത്രത്തോളം മാത്രമാണ് നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതിന് മേലെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്നത് വേറെ ആരും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏതാം വിഭൂതി യോഗം ച മമായോപേതി തത്വതഃ സോപി കൽപ്പേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്താണ് ഈ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾക്ക് ഉറപ്പ് തരാൻ എന്താണ്, പിന്നെ നിങ്ങൾ വേറെ എവിടേക്കും പോകണമെന്ന് ആലോചിക്കില്ല. അപ്പൊ നമ്മൾ അറിയാൻ പോകുന്നത് ഭഗവാന്റെ നാമത്തെ പറ്റിയിട്ടൊക്കെയാണ്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ടാണ്, ഭഗവാന്റെ കഴിവുകളെ കുറിച്ച്. എങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ പോണത്, അത് നമ്മളെ ഭഗവാൻ പറഞ്ഞു തരാണ് നമ്മൾക്ക്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ വിഭൂതി. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ സവിശേഷ ഗുണങ്ങളാണ്. ഓക്കെ, വിഭൂതി എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ പ്രഭാവം അല്ലെങ്കിൽ സവിശേഷ ഗുണങ്ങളാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാന് ഷഡ് ഐശ്വര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഏതാണ് ഭഗവാന്റെ വിഭൂതികള്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? 6 വിഭൂതികൾ എന്തൊക്കെയാ ഭഗവാന്റെ? ബലം, കീർത്തി, ബലം, കീർത്തി, ധനം ഉണ്ട്. പിന്നെന്താണ്? സൗന്ദര്യം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ജ്ഞാനം, അറിവിലും ഭഗവാനെങ്കിലും മേലെ ആരുമില്ല, ത്യാഗത്തിലും ഇല്ല, ധനത്തില്, കീർത്തിയില്, ബലത്തില്. ഇപ്പൊ നോക്കൂ, ഇത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു അല്ലെ വൃന്ദാവനത്തിലെ ഗോപികമാരെല്ലാം, യശോദാമ, നന്ദഗോപർ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു. അത് കഴിഞ്ഞ് മധുരയ്ക്ക് പോയിട്ട് വരുമ്പോ മധുരയ്ക്ക് പോവേണ്ടി വരികയാണ്, അക്രൂരം വന്നു കഴിഞ്ഞിട്ട് കൊണ്ടുപോവാണ് അല്ലെ, ആര്യം ബലരാമനെയും കൃഷ്ണനെയും കൂടിയിട്ട് കൊണ്ടുപോവാണ്, മധുരയ്ക്ക് കൊണ്ടുപോവാണ്. ആ കൊണ്ടുപോയതിനു ശേഷം വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ ഭഗവാൻ? വന്നിട്ടുണ്ടാവാം, ഒരു തവണയെങ്കിലും വരാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ അവരെ കുറിച്ച് സങ്കടപ്പെട്ടിട്ടാണോ ഭഗവാൻ? ഉള്ളിൽ സങ്കടം ഉണ്ടായിരിക്കാം, കാരണം ഗോപികമാര് പിരിഞ്ഞിരിക്കാൻ ഭഗവാന് സാധിക്കില്ല എന്നുള്ള ആ ഒരു ഇതുണ്ട്. യശോദാമ്മയാണ് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലെ, നന്ദഗോപുരമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അടുത്തതെന്ന് പറയുമ്പോൾ മധുരയിലെ ഒരു രാജാവിന്റെ, ഒരു രാജകുലത്തിന്റെ ഡ്യൂട്ടികളാണ് ഭഗവാൻ ചെയ്തിരുന്നത്.
അപ്പൊ അതിൽ മുഴുകാണ് ചെയ്തിരുന്നത്. എപ്പോഴും ഭഗവാൻ വിരക്തനാണ്. അറ്റാച്ച്മെന്റ്, അതായത് ഓവർ അറ്റാച്ച്മെന്റ് ഇല്ല ഏതിനോടും എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുപോലെയാണ്, അത് വിരക്തിയിലാണെന്നുണ്ടെങ്കിലും ഭഗവാനാണ് ഏറ്റവും മേലെ ഉണ്ടാവുക. അപ്പൊ എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്നു. ഇപ്പൊ നാരദരെ നോക്കൂ, എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങളും പാടിക്കൊണ്ടാണ് നടക്കുന്നത് അല്ലെ. അങ്ങനെ ശുദ്ധഭക്തർ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അകം ഇനി അടുത്തത് ഇനി 4 ശ്ലോകങ്ങളുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുക. അപ്പൊ ഭഗവത്ഗീതയുടെ പൂർണ്ണമായിട്ടുള്ള സാരം, അതായത് അതിന്റെ മീനിങ് എന്ന് പറയില്ലേ, അർത്ഥം ഉൾക്കൊള്ളുന്ന 4 ശ്ലോകങ്ങളാണിത്. അപ്പൊ ഭഗവത്ഗീതയിൽ നിന്ന് എന്ത് നമ്മൾ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 ശ്ലോകമാണ് പറയുക. എന്താണ് പറയാ? ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ശ്ലോകങ്ങളെ ശ്രദ്ധിച്ചോളൂ. ഇത് ആദ്യത്തെ ശ്ലോകം ഇതാണ്, 10:8. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഹ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? ഈ ലോകങ്ങൾ മുഴുവൻ, അത് ആധ്യാത്മിക ലോകമായിക്കോട്ടെ ഭൗതിക ലോകം, ഇപ്പൊ നമ്മൾ പോകണമെന്ന് പറയുന്നത് ആധ്യാത്മിക ലോകത്താണ്, ഭഗവാന്റെ ലോകത്തൊക്കെയാണ് അല്ലെ. അവിടെയാണ് ശാശ്വതമായ ആനന്ദമുണ്ട്. നമ്മൾ പറഞ്ഞു ചിന്താമണി ധാമാണ്. അവിടെ എന്താണ്, എന്ത് പശുക്കളാണുള്ളത്? സുരഭി പശുക്കളുണ്ട് അല്ലെ, കൽപ്പ തരുക്കളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ സാധിക്കും. അവിടെ ദുഃഖങ്ങളില്ല, മരണമില്ല, വാർദ്ധക്യമില്ല, രോഗമില്ല. അതുപോലെ നമ്മൾക്ക് നിത്യ യൗവനവുമാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതിയെ മാറുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ നമ്മളോട് പറഞ്ഞു. പക്ഷെ അങ്ങനത്തെ ആധ്യാത്മിക ലോകമായാലും ഈ ഭൗതിക ലോകമായാലും സൃഷ്ടിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരികയാണ് നമ്മൾക്ക് ഭഗവാൻ ആരാണ് എന്നുള്ളത്. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാൻ. ഭഗവാനാണ്. അപ്പൊ ബ്രഹ്മാവാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ ധ്രുവാണ്. ഭഗവാൻ ഇല്ലാണ്ട് ബ്രഹ്മാവിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കണം. ഓക്കെ. അതുപോലെ നമ്മൾക്ക് ശരീരം ഏതാണ് തരുന്നത് എന്നുള്ളത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള തീരുമാനം തരുന്ന ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ഇച്ഛ ബ്രഹ്മാവ് നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ യഥാർത്ഥ സൃഷ്ടി ആരുടെ വകയാണ്? ഭഗവാന്റെ വകയാണ്. ഓക്കെ. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ളതാണ് ആദ്യത്തെ അറിവ്. ഈ അറിവാണ് നമ്മൾ മറന്നുപോയിരിക്കുന്നത്. അപ്പൊ ഈ അറിവിനെയാണ് നമ്മൾ സംബന്ധ എന്ന് പറയും. അപ്പൊ ഈ ലെവലിൽ നിങ്ങൾക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആവില്ല. പക്ഷെ ഞാനത് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ലെവലിലാണ് ഇത് കുറച്ചും കൂടി ഇതായിട്ട് വരിക നിങ്ങൾക്ക്. ഭഗവാൻ നമ്മളുമായിട്ടുള്ള ബന്ധത്തിന് എന്താ പറയുന്നത്? സംബന്ധ എന്ന് പറയും. അപ്പൊ സംബന്ധ ശ്ലോകം എന്നാണ് ഈ ശ്ലോകത്തിനെ പറയാ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാൻ നമ്മുടെ ആരാണ്? ഭഗവാനാണ് നമ്മൾ സൃഷ്ടിച്ചത്. ഭഗവാന്റെ അംശമാണ് നമ്മൾ. ആ അറിവാണ് നമ്മൾ ശരിക്കും ആരാണ് നമ്മളെന്ന് പറയുന്നത്. ഇപ്പൊ സോക്കോൾഡ് ഇപ്പൊ ഗീതാമാതാജി ആണെന്നുണ്ടെങ്കിൽ അപ്പോ ഗീതാമാതാജിയുടെ അമ്മയുടെയോ അച്ഛന്റെയോ പേര് വെച്ചിട്ട് പറയാം. അല്ലെങ്കിൽ ജനാർദ്ദൻ പ്രഭു ആണെങ്കിൽ പ്രഭുവിന്റെ അച്ഛന്റെയോ അമ്മയുടെ പേര് വെച്ചിട്ട് പറയാം. അതല്ല നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി. നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ളതാണ്. അതാണ് നമ്മൾക്ക് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ ഐഡന്റിറ്റി ഒക്കെ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേയില് ഒരു ഡ്രാമ എന്ന് പറയില്ലേ, നമ്മൾക്ക് ഒരു നാടകത്തിലെ കഥാപാത്രങ്ങൾ പോലെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഒരു രൂപമുണ്ട്, സ്വരൂപമുണ്ട്. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശമാണ് എന്നുള്ളതാണ്. അത് പറഞ്ഞു തരികയാണ്. അപ്പൊ നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ആ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും, അപ്പൊ എന്ത് ചെയ്യും? ഇത് മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് ചെയ്യും? ഭഗവാനെ സേവിക്കുന്നു, ഞാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. കാരണം നമ്മൾക്ക് ഇത്രയും നല്ലൊരു ജന്മം തന്നിക്കണു, നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണു. അപ്പൊ നമ്മൾക്ക് ഒരു ആരാധന തോന്നില്ലേ? എത്ര വലിയ ഇതാണ് അല്ലെ ഭഗവാന്റെ ആ ഒരു ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഭഗവാൻ എന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മൾ തന്നെ ഒരു എയറോപ്ലെയിൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പേസ് ഷട്ടില് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിച്ച ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പറയട്ടോ, അയ്യോ അവരൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ഐസക് ന്യൂട്ടൻ അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ, അവരൊക്കെ ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും ബുദ്ധി ഉണ്ടാവുന്നത്? പക്ഷെ ആ ബുദ്ധി എവിടെ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന്. ഭഗവാനിൽ നിന്നാണ് അല്ലെ. അവരാ ശരീരം പോയോടുകൂടി അത് കഴിഞ്ഞു. എല്ലാവർക്കും ആ ബുദ്ധി കൊടുത്തതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അതാണ്. അപ്പൊ ആ ഭഗവാനെ നമ്മൾ എങ്ങനെ ആരാധിക്കണം അല്ലെ? അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഉദാഭാവ സമന്വിതാഹ. നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് ത്വഷ്ടവസവോ ജായന്തേ, നാരായണാത് വേഗാദശ രുദ്രാ ജായന്തേ,
നാരായണ ദ്വാദശാദിത്യാഹ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു. നമ്മൾ പറഞ്ഞാൽ ബ്രഹ്മാവ് ആണ് ആദ്യം ജനിച്ചത്. ആ ബ്രഹ്മാവാണ് പ്രജാപതികളെ സൃഷ്ടിച്ചത്. പ്രജാപതികൾ എന്ന് പറഞ്ഞ പ്രത്യേകത എന്താണ്? സന്താനങ്ങളെ ഉണ്ടാക്കാവുന്ന, അതായത് ഗൃഹസ്ഥ ആശ്രമത്തിലുള്ള ബ്രഹ്മാവിന്റെ സൃഷ്ടികളാണ് ആര്? പ്രജാപതികൾ. അതിലാണ് മനുക്കളൊക്കെ വരുന്നത് കേട്ടോ. ഇനി നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ ഈ നാരായണൻ എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാൻ. ഭഗവാന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ചതുർവ്യൂഹം, സമയം നോക്കണം കേട്ടോ. ഇത് അവസാനം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരു ഇത് പറഞ്ഞു തരാം, എങ്ങനെയാണ് ആദ്യത്തെ ഇത് ചതുർവ്യൂഹം വരണേ എന്നുള്ളത്. നമ്മളെ ക്ലാസ് അവസാനിക്കട്ടെ എന്നിട്ട് പറയാം കേട്ടോ. ഇനി രണ്ടാമത്തെ ശ്ലോകമാണ് ഇതിലത്തെ ചതുർ ശ്ലോകിയിലെ രണ്ടാമത്തെ ശ്ലോകമാണ് അടുത്തത്. മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തഷ്ടമാം നിത്യം തുഷ്യന്തീച്ച രമന്തിച്ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പം ഭഗവാൻ ശുദ്ധഭക്തന്മാരുടെ പ്രത്യേകത എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനി നമ്മളുടെ ശരിക്കും ശുദ്ധഭക്തന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അതായത് എന്താണ് ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ പറഞ്ഞു, സംബന്ധ എന്ന് പറഞ്ഞു. ഭഗവാന് നമ്മളുമായിട്ടുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കി. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മള്. ഇവിടെ 3 പ്രകൃതി ഗുണങ്ങളൊക്കെ ബാധിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാനെ മറന്നു പോയിരിക്കുകയാണ്. അപ്പൊ ഇനി ആ മറന്നു പോയിട്ടുള്ള ബന്ധം നമ്മൾക്ക് പുനഃസ്ഥാപിക്കണം. ആ പുനഃസ്ഥാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ എന്താ ചെയ്യാൻ പറഞ്ഞത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം അല്ലേ? അപ്പൊ ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ശുദ്ധഭക്തന്മാരുടെ ചിന്ത എങ്ങനെയാണുള്ളത്? അവരുടെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് സമർപ്പിതമായിരിക്കും. ഇവിടെ കണ്ടോ, ബ്രഹ്മചാരികൾ പ്രഭുപാദനാണ് കാണിക്കുന്നത്. ഇവരെല്ലാവരും ഭഗവാന് വേണ്ടിയിട്ട് സ്വന്തം എല്ലാം ഉപേക്ഷിച്ച്, ഈ പ്രഭുപാദ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത്രയും വലിയൊരു ബിസിനസ്മാൻ ആയിരുന്നത്. ഫാർമസി നടത്തിയിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് എല്ലാം ഈ ഭക്തി സേവനത്തിൽ മുഴുകിയിട്ട് അതെല്ലാം നശിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും പ്രഭുപാദയുടെ. അത് കഴിഞ്ഞ് വീട് ഉപേക്ഷിക്കുന്നു. വീട് ഉപേക്ഷിച്ച് ഗുരുവിന്റെ ആജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ടാണ് 70ാമത്തെ വയസ്സിൽ എവിടേക്ക് പോകുന്നത്? അമേരിക്കൻ ഐക്യനാടുകളിൽ 2-3 കൊല്ലം വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും അധികം അനുയായികളെ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അവരുടെ ജീവിതം നമ്മൾ തനിയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഒരിക്കലും തനിക്ക് വേണ്ടി ഒരിക്കലും പ്രഭുപാദ ജീവിച്ചിട്ടില്ല. ഇപ്പൊ ആ 77ാമത്തെ വയസ്സില് അല്ല 1977 അല്ലെ, 1977 പ്രഭുപാദ മരിക്കുന്നത്. അപ്പൊ ആ മരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം എന്താ ചെയ്തിരുന്നത്? ഭാഗവതം ട്രാൻസ്ലേഷൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡിക്റ്റോഫോണിൽ, അത് കൈയോടെ എഴുതാൻ പറ്റില്ലെങ്കിൽ ഡിക്റ്റോഫോണിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും ഇത്രേ ഒരു ശ്ലോകം കണ്ടു കഴിഞ്ഞാൽ. അതും എത്രയോ പുസ്തകങ്ങളുടെ, ശ്രീധരസ്വാമിയുടെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് വരിഷ്ഠരായിട്ടുള്ള ആൾക്കാരെ, ശങ്കരാചാര്യരെ ഇതുണ്ടാവും, മെൻഷൻ ഉണ്ടാവും. അങ്ങനെ എത്ര അതായത് രൂപ ഗോസ്വാമിയുടെ മെൻഷൻ ഉണ്ടാവും അതില്. ഇത്രയും പുസ്തകങ്ങള് അരച്ച് കലക്കി കുടിച്ച് അതിന്റെ എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു സാരമായിട്ടാണ് പ്രഭുപാദയുടെ ഭാവാർത്ഥങ്ങളൊക്കെ ഉണ്ടാവുക. ഈ ഭാവാർത്ഥങ്ങളൊക്കെ അങ്ങനെ നോക്കി നോക്കി പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പ്രഭുപാദ തന്നെ വീണ്ടും പ്രഭുപാദയുടെ ഈ ഭാവാർത്ഥങ്ങൾ വായിക്കാറുണ്ട് അത്രേ. അപ്പൊ എന്താ പറയുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ എഴുതുന്നതല്ല, എനിക്കറിയില്ല, എന്നെ കൊണ്ട് ഭഗവാൻ എഴുതിക്കുന്നതാണ്. അങ്ങനെയാണ് പ്രഭുപാദ പറയുക. അതാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും ഒരു എന്താണ് ലൈഫില് ഈ ഒരു 12 കൊല്ലം കൊണ്ട് ഈ ഭാഗവത ശ്ലോകങ്ങളുടെ മുഴുവൻ ഭാവാർത്ഥങ്ങൾ 18 പുസ്തകങ്ങളാണ്, 18 വോളിയാണ് ഉള്ളത്. ഈ ഭാവാർത്ഥം മുഴുവൻ എഴുതി കഴിക്കാൻ സാധിക്കും നമ്മൾക്ക് തോന്നുന്നുണ്ടോ? അതിന്റെ കൂടെ അദ്ദേഹം പ്രചരണത്തിന് പോവാറുണ്ട്. പകലൊക്കെ, രാത്രിയാണ് ചെയ്യുക. അപ്പൊ 2 മണിക്കൂറാണ് പ്രഭുപാദർ ഉറങ്ങുന്നത്. അപ്പൊ അതുപോലെയാണ് ശുദ്ധഭക്തന്മാരുടെ കാര്യം. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ പറ്റി പറയുക മറ്റുള്ളവരോട്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചർച്ച ചെയ്യുക. അങ്ങനെയാണ് അവർ സന്തോഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എപ്പോഴാണ് സന്തോഷം ഉണ്ടാവുന്നത്? അപ്പൊ ഒരു പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാം, ഒരു ഗാനമേള കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് നമ്മൾ നന്നായിരുന്നു നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതേക്കുറിച്ച് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യും അല്ലെ. അതല്ല, നമ്മൾ മൂവി കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മൂവിക്ക് പോയി കഴിഞ്ഞാൽ മൂവി നല്ലതായിരുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോട് മുഴുവൻ പറയും അല്ലെ, ആ മൂവി നല്ലതായിരുന്നു, അതിലത്തെ ക്യാരക്ടേഴ്സ് ഇന്നാൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയും അല്ലെ. അപ്പൊ നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പൊ ഭഗവാനെ കുറിച്ച് ഇഷ്ടപ്പെടാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മൾക്ക് തുച്ഛമായിട്ട് തോന്നും എന്നുള്ളതാണ്. കാരണം ഏറ്റവും അട്രാക്ഷൻ ഉള്ളത് ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഒരു ഭഗവത് ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പറയാനും മാത്രമാണ് നമ്മൾക്ക് ഇഷ്ടം ഉണ്ടാവുക.
ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് മാത്രമേ ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. നമ്മളും ഓരോരുത്തരും ഭാഗ്യം ചെയ്തവരാണെന്നാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ ആളുകളുണ്ട്, എന്നാൽ ഒരു ഭഗവത്ഗീത പഠിക്കാനോ ഒരു ഗുരുവിനെ കുറിച്ച് അറിയാനോ അതിനൊക്കെ ഭാഗ്യം വേണം എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ നമ്മൾക്ക് അതിനുള്ള അനുഗ്രഹം തരണം എന്നുള്ളതാണ്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തി സേവനം. ജീവസത്തയുടെ ഹൃദയത്തിലെ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം റെഗുലർ ആയിട്ട് നമ്മൾ ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്ത് വരുന്ന പറയണേ? ഭക്തി വരും. അതായത് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം വരാൻ തുടങ്ങും. അതാണ് ഒരു വിത്ത് മുളയ്ക്കുന്നു. ഒരു വിത്ത് മുളച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അതിനെ സംരക്ഷിക്കാനായിട്ട് നനച്ചു കൊടുക്കണം, അല്ലെ? അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. കറക്റ്റ് അല്ലേ? ഹരേ കൃഷ്ണ. നമ്മൾ എന്താ ചെയ്യാ? നമ്മൾക്ക് ഒരു ചെടി നമ്മളൊരു വിത്ത് പാവി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് മുളച്ചു വരുമ്പോഴേക്കും അത് നനച്ചു കൊടുക്കും. ഒരു വിത്ത് പതിവായി നനച്ചു കൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തി സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് മുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ ഇവിടെ എന്താ പറയണമെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ചെടി വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പബ്ലിക് പ്ലേസിലൊക്കെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഏതെങ്കിലും എന്താണ് പശു, ആടോ അതൊക്കെ വന്ന് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? അതിന് മുമ്പില് അതിന് ചുറ്റുമായിട്ട് നമ്മളൊരു ഇതൊക്കെ കൊടുക്കും, അല്ലെ? ഒരു വേലി, ഒരു ഫെൻസ് മാതിരി നമ്മൾ കൊടുക്കും. അതിനെ പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ തന്നെ അതിൽ കീടങ്ങൾ ബാധിക്കാണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും മരുന്നുകളോ നമ്മളെന്തെങ്കിലും അടിച്ചു കൊടുക്കും. അതൊക്കെ നമ്മൾ ചെയ്യും, അല്ലെ? അല്ലെങ്കിൽ കുറച്ച് വളമിട്ട് കൊടുക്കും. എങ്ങനെ വേണമെങ്കിൽ കമ്പോസ്റ്റ് ആയാലും ശരി, അതിന് ഇട്ട് കൊടുത്തിട്ടാണ് അതിനെ വളർത്തുന്നത്. അപ്പൊ നമ്മുടെ നമ്മളുടെ ഉള്ളിൽ ജനിച്ച ഈ ഭക്തിയെ നമ്മൾ എങ്ങനെ വളർത്തണം? റെഗുലർ ആയിട്ട് ഹരികൃഷ്ണ മന്ത്രം ജപിക്കുക. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മളോട് ചെയ്യാൻ പറയുന്നില്ല. പിന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കുക. അപ്പൊ അങ്ങനെ റെഗുലർ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന എന്തുണ്ടാവും? ഈ ഭക്തി വലുതായി നമ്മൾക്ക് എന്താണ് ഉണ്ടാവുക? നമ്മൾ കണ്ണടയ്ക്കുമ്പോ നമ്മൾ ആരെ കാണുന്നത്? ഭഗവാൻ. ഇപ്പൊ കണ്ണടയ്ക്കുമ്പോ ഇരുട്ടാണ് കാണുക, അല്ലെ? അതിന് പകരം ആരെ കാണാൻ തുടങ്ങും? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇരുന്നിട്ട് അതാണ് പറയുന്നത്. അപ്പോ ശരിക്കും ഭഗവാൻ എവിടെയുള്ളത്? ഗോലോക വൃന്ദാവനത്തിലാണ്. ആ ഗോലോക വൃന്ദാവനം എവിടെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിനുള്ളിലാണ് നമ്മൾ ഇരിക്കണേന്ന് പറഞ്ഞല്ലോ. ആ പ്രപഞ്ചത്തിന് ഒരു 7 ലെയർ ഉണ്ട്. ആ 7 ലെയർ കഴിഞ്ഞിട്ട് നമ്മൾ ക്രോസ് ചെയ്തിട്ട് പോകണം. ആ ക്രോസ് ചെയ്ത് പോയിട്ട് അതിന് മേലെ വിരജാ നദി എന്ന് പറഞ്ഞ ഒരു നദിയുണ്ട്. അതിന് മേലെയാണ് ആധ്യാത്മിക ലോകം കിടക്കുന്നത്. ആ ആധ്യാത്മിക ലോകത്തേക്ക് എത്തണം. ആധ്യാത്മിക ലോകത്തിൽ എത്തുമ്പോൾ ആധ്യാത്മിക ലോകത്ത് എന്തൊക്കെയാണുള്ളത്? വൈകുണ്ഠ ലോകങ്ങളാണുള്ളത്. ഓക്കെ, വൈകുണ്ഠ ലോകങ്ങൾക്ക് മേലെയാണ് ഗോലോക വൃന്ദാവനം ഉള്ളത്. അപ്പൊ ആ ഗോലോക വൃന്ദാവനത്തിലാണ് നമ്മുടെ കൃഷ്ണരൂപത്തിലുള്ള, അതായത് ഓടക്കുള്ള നമ്മൾ പറഞ്ഞില്ലേ വീട്ടിലേക്കാണ് പോകേണ്ടത്, നമുക്ക് ഓഫീസിലേക്കല്ല എന്ന്. അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ അവസ്ഥ നമുക്ക് പ്രാപിക്കാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് ആ സന്തോഷം അനുഭവിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാനെ കാണാൻ സാധിക്കും. ആ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ കണ്ണടയ്ക്കുമ്പോൾ നമുക്ക് ആ കൃഷ്ണനെയും രാധയും യശോദാമയും നന്ദഗോപരെയും എല്ലാവരെയും കാണാൻ സാധിക്കും. അവര് കൃഷ്ണൻ നമ്മളോട് പറയും എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തി സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആദ്യം എവിടേക്ക് എത്തുക? ഭഗവാന്റെ പ്രകാശത്തിലേക്കാണ് എത്തുക, അല്ലെ? അത് കഴിഞ്ഞിട്ടല്ലേ ഭഗവാൻ ആ പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അവസാനം ഭഗവാന്റെ കാൽക്കീഴിൽ നമ്മൾ എത്തുന്നു. അവിടെ നമുക്ക് പരമാനന്ദ സുഖമാണ്. ഭഗവാൻ പറയുന്നത് സേവനാണ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സേവനം. ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ കാണുന്നത്, ചിലപ്പോ വന്നിട്ട് ഒരു സുഹൃത്തായിട്ടായിരിക്കാം, ചിലപ്പോ ഒരു ബ്രദർ ആയിട്ടായിരിക്കാം, ചിലപ്പോ അച്ഛന്റെ സ്ഥാനത്തായിരിക്കാം, അല്ലെ? അപ്പൊ ഏത് ഭാവത്തിലാണോ നമ്മൾ യഥാമാം പ്രപത്യന്റെ താം സദൈവ ഭജാമഹം എന്നാണ്. ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ കാണുന്നത് ആ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് ഭഗവാൻ തരും. അതിനുശേഷം നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. പക്ഷെ എപ്പോഴും എന്ത് ചെയ്യണം? അതിന് എന്താ ചെയ്യണ്ടേ? എപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് പോരണം. അത് നിർത്തരുത്. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെന്താ പറയാ? ഭക്തിലതാ ബീജം എന്നാണ് പറയുക കേട്ടോ. ഗുരു കൃഷ്ണ കൃപേപ്പായ് ഭക്തിലതാ ബീജ് എന്നാണ് പറയുക. അങ്ങനെ മുളയ്ക്കുന്നതിന് എന്താ പറയാ? ഭക്തിലതാ ബീജാണ്. ഭക്തിലതയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അപ്പൊ ഇതാണ്. അപ്പൊ ഇങ്ങനെയാണ് അപ്പൊ ഒരവസ്ഥ, അതായത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞ് ആനന്ദിക്കുകയാണ് നമ്മൾ ചെയ്യുക, അല്ലെ?
തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇനി ഏറ്റവും വലിയ പ്രോമിസ് ഭഗവാൻ തരാണ് അടുത്തത്, കേട്ടോളൂ. ഇതാണ് മൂന്നാമത്തെ ചതുർശ്ലോകിയിൽ എന്താ പറയുന്നത്? ദദാമി ബുദ്ധിയോഗം തം, ഞാൻ തന്നെ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, എന്റെ സേവനം ചെയ്യുന്ന ആൾക്കാർക്ക് എൻ്റെ അടുത്തേക്ക് വരാനുള്ള ബുദ്ധിയും ഞാൻ കൊടുക്കും. അത് ഭഗവാൻ തരണം. എന്റെ വീട്ടിലേക്കുള്ള വഴി ഞാനല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, മാതാജിയുടെ വീട്ടിലേക്ക് എങ്ങനെയാ വരണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരണം അല്ലേ എന്റെ വീട്ടിലേക്ക്, അല്ലാണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കോ? ഇല്ല. അപ്പൊ അതുപോലെ ഭഗവാൻ നമ്മൾക്ക് പ്രോമിസ് ചെയ്യാണ്, എന്റെ അടുത്തേക്ക് വരാനുള്ള വഴി ബുദ്ധിയും ഞാൻ നിങ്ങൾക്ക് തരും എന്നുള്ളത്. അതിന് മേലെ എന്താ വേണ്ടതെന്ന് പറയൂ. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? ഇപ്പൊ നമ്മൾക്ക് ഗുരുവില്ല. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അപ്പൊ ഞങ്ങൾക്ക് ഗുരുവൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ ഭഗവാനെ നേരിട്ട് വിളിക്കല്ലേ ചെയ്യുന്നത്. അപ്പം ആധ്യാത്മിക ഗുരു ഉണ്ടായാലും അല്ലാന്നില്ല, ഇപ്പൊ നമ്മൾ ഇസ്കോണിന്റെ ഒരു ഭാഗമല്ല. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇതിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ, ഒരു ക്ലാസ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഇസ്കോണിന്റെ ഒരു ഭാഗമാണ് നമ്മളെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെന്ന് ഇപ്പൊ ആണെന്ന് നമ്മൾക്ക് പറയാം, കാരണം ഇസ്കോണിന്റെ ഇതിലാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാലും നമ്മൾ പൂർണ്ണമായിട്ടും അതിന്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് വേണോ വേണ്ടെന്നുള്ളതും കൂടി തീരുമാനമാവാത്ത ലെവലാണ് പലരും ഉണ്ടാവുക അല്ലെ. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു. ഇപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് നിങ്ങൾ ഓരോരുത്തരെയും ഈ കോഴ്സിൽ ചേർത്തിട്ടുള്ളത്. ചേരണം എന്നുള്ള ബുദ്ധി നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അതാണ് ദദാമി ബുദ്ധി യോഗം. എന്റെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി ഞാൻ തരും എന്നാണ്. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ ആ കൂടി 2 യോഗ്യതകളിൽ എന്താ ഉള്ളത്? കൃഷ്ണാബോധത്തോടെ എപ്പോഴും ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക, പ്രേമഭക്തിയോടുകൂടി ഭഗവാന്റെ സേവനം ചെയ്യുക. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവ്വം ആവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. ഇനിയിപ്പോ ചിലവർക്ക് തോന്നും, അയ്യോ ഈ ശ്ലോകങ്ങളൊന്നും എനിക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ നല്ല ബുദ്ധിമുട്ട്, ഇതൊന്നും ചെയ്യാൻ ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഡെയിലി ഹരേകൃഷ്ണ മന്ത്രം ജപിക്കൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി പ്രേമപൂർവ്വം ഭക്തി സേവനങ്ങൾ ചെയ്യൂ, ഒരു പത്രം പുഷ്പം പഴന്തോ എന്തെങ്കിലും എനിക്ക് വേണ്ടി സമർപ്പിക്കൂ, എപ്പോഴും നിങ്ങളുടെ പ്രവൃത്തികളിൽ എന്നെ കൊണ്ടുവരൂ മാത്രമാണ് പറയുന്നത്. ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ഇവിടെ പറയുന്നില്ല. തേഷാമേവാനുകമ്പാർത്ഥ മഹമജ്ഞാനജം തമക നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനിൽ എത്താൻ വേണ്ടി എന്ത് ചെയ്യാനാ പറഞ്ഞത്? ഭക്തി സേവനങ്ങൾ, ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക, പ്രേമപൂർവ്വം ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ഭഗവാനിൽ എത്താനുള്ള വഴികൾ. ഇതിനെ പറയുന്നതാണ് അഭിധേയ. എന്താണ് പറയുന്നത്? അഭിധേയ. ആദ്യത്തെ സംബന്ധ, ഇത് അഭിധേയ. ഇനി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് നമ്മൾക്ക് ഗുണമുള്ളത്, എന്താണ് നമ്മൾക്ക് ലഭിക്കുന്നത്? അതാണ് പ്രയോജന. അതാണ് ഇവിടെ പറയുന്നത്. എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഇപ്പൊ എന്ത് ചെയ്യും? തേഷാമേവാനുകമ്പാർത്ഥം, അവരോട് അനുകമ്പയോട് കൂടിയിട്ട് എന്ത് ചെയ്യും? ഹൃദയസ്ഥനായിട്ട്, ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ടല്ലോ, ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ നമ്മൾക്ക് അറിവ് തരും. അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. നമ്മുടെ ഉള്ളിൽ വേണ്ടാത്ത ചിന്തകളെ മുഴുവൻ മാറ്റിക്കളഞ്ഞ് ഒരു ശുദ്ധ ഭക്തനായിട്ട് ആര് മാറ്റും? ഭഗവാൻ മാറ്റും. ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ നമ്മൾക്ക് വെളിച്ചം തരും. വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? അറിവ് തരും. അപ്പോ എന്താണ്? ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് വേറെ തരത്തിലുള്ള പ്രയത്നങ്ങളൊന്നും വേണ്ട, ഭഗവാൻ തന്നെ ബുദ്ധി തരും. ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന് എന്താ ഉണ്ടായത്? പരീക്ഷിത് മഹാരാജ വിളിച്ചിട്ടല്ല ശുകദേവ ഗോസ്വാമി അവിടെ വന്നത്, ഭഗവാൻ അയച്ചതാണ് ശുകദേവ ഗോസ്വാമിയെ ഭാഗവതം പറഞ്ഞു കൊടുക്കാനായിട്ട്. ആ ഭഗവാൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും ഒരു ഭക്തന്റെ എവിടേക്കാണ് എത്തണ്ടേ. അപ്പൊ അങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവിന് പോകാൻ പറ്റിയത് അല്ലെ. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, ഇത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭൗതിക പ്രയത്നങ്ങൾ, അതായത് നമ്മൾ ഭഗവാന് വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മളുടെ ഭൗതിക കാര്യങ്ങളും കൂടി ഭഗവാൻ നോക്കിത്തരും എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു വഴി ഭഗവാൻ തരും. ആ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ ഉതകുന്ന മാതിരി
അതായത് ഭക്തി സേവനത്തിൽ തടസ്സം വരാത്ത മാതിരി നമ്മളുടെ എല്ലാ കാര്യങ്ങളും ആര് നടത്തി തരും? ഭഗവാൻ നടത്തി തരും. ഭഗവാനെ വിശ്വസിച്ചാൽ മതി, പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. എന്താണ്, ഒരു കഷ്ടം വന്നു കഴിയുമ്പോഴേക്കും അയ്യോ ഞാനൊന്നുമില്ല, ഞാൻ ഈ ഹരകൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് എന്താ കാര്യം, അങ്ങനത്തെ മനോഭാവമല്ല. എന്തെങ്കിലും ഒരു കഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നീക്കാനുള്ള വഴിയും ഭഗവാൻ തന്നെ തരും. ആ കഷ്ടം തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും പാപങ്ങളെ നമ്മളിൽ നിന്ന് നീക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. ഭഗവാന്റെ പ്ലാനിൽ ഒരിക്കലും തെറ്റില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അപൂർണമായ വിശ്വാസം തോട് കൂടിയിട്ട് അവശ്യ ഏത് സന്ദർഭമാണെങ്കിലും ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. ദ്രൗപദിയുടെ അത്രയും ആ അവസ്ഥയൊന്നും നമ്മൾക്ക് ഇല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല. അതിൽ പോലും ഭഗവാൻ രക്ഷിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെയും രക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അർജുന ഉവാച. അപ്പൊ ഇതാണ് 4 ശ്ലോകങ്ങൾ കേട്ടോ, ചതുർശ്ലോകി. ഇപ്പൊ മനസ്സിലായില്ലേ? ആദ്യം എന്താണ്? സംബന്ധ, അഭിധേയ, പ്രയോജനം. 3 കാര്യങ്ങളാണ്. ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് പറയുന്നത്. അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് എല്ലാം സൃഷ്ടിച്ചത്, നിങ്ങളെല്ലാം എന്റെ അംശമാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. ഇനി നിങ്ങളെ നിയന്ത്രിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞു. രണ്ടാമത് എന്താണ്? ഭക്തി സേവനങ്ങൾ ചെയ്ത് എന്നെ സന്തോഷിപ്പിക്കുക. രമന്തിച്ച തുഷ്യന്തിച്ച രമന്തിച്ച, അതിലാണ് ഒരു ശുദ്ധഭക്തൻ ആനന്ദം കണ്ടെത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് തരും ഭഗവാൻ? ദദാമി ബുദ്ധിയോഗം തം, അത് ചെയ്യാനുള്ള ബുദ്ധിയും ആര് തരും? ഭഗവാൻ തന്നെ തരും. ഭഗവാനിലേക്ക് എത്താനുള്ള തരും എന്ന് പറഞ്ഞു. പിന്നെന്താ ചെയ്യുന്നത്? നമ്മുടെ മനസ്സിലെ അജ്ഞാനമെല്ലാം നീക്കിയിട്ട് അവിടെ ഭഗവാൻ ജ്ഞാനത്തിന്റെ വിളക്ക് കൊളുത്തുന്നു. അതോടൊപ്പം എന്ത് ചെയ്യുന്നു? നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കേണ്ട ആവശ്യമില്ല, സുധാമാവിനെ പോലെ. അർജുന ഉവാച. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും ആഹുസ്താമൃഷയാ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറ. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ പറയാണ്, ഭഗവാനെ എനിക്ക് പൂർണ്ണമായി എന്റെ മനസ്സിലെ എല്ലാ സംശയങ്ങളും നീങ്ങിക്കഴിഞ്ഞു. അങ്ങ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. പരം ബ്രഹ്മ പരം ധാമ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ഉറപ്പിച്ചു പറയാണ്, എന്റെ മനസ്സിലെ എല്ലാ സംശയങ്ങളും നീങ്ങി, അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിന്റെ എവിടെയാണ്? ഗോലോകധാമം എന്ന് പറയുന്നതാണ് അങ്ങയുടെ പവിത്രമായ ധാമം എന്ന് മനസ്സിലായി. അത് പവിത്രവും ശുദ്ധവും നിരപേക്ഷവും, അതായത് ഒരിക്കലും വേറൊന്നിനും നമ്മൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെ. ഭഗവാനെ എന്താണ്? യുണീക്കാണ്. എന്താണ്? എല്ലാത്തിനും മേലെയാണ്, അതിന് തുല്യമായിട്ട് വേറെ ആരുമില്ല. അതുപോലെ തന്നെ ഭഗവാൻ ജനിക്കാത്തവനാണ് അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ അവസാനമില്ല, ഇതില്ല. അപ്പൊ എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ സാക്ഷിയിലാണ് ഒന്നും നടത്താനായിട്ട് സാധിക്കില്ല. എല്ലാത്തിനും നിയന്താവ് ആരാണ്? ഭഗവാനാണ്. അവർ സനാതനനാണ്, അഭൗതികനാണ്, ഭൗതിക ഗുണങ്ങളില്ല, അതിന് മേലെയാണ് ഭഗവാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി എന്താണ്? മഹാനുമാണ് അങ്ങനെ ആര് പറയുന്നു? ഇപ്പൊ ഇത് അർജുനൻ സ്വയം പറഞ്ഞാൽ പോരെ. പക്ഷെ എന്താണ് ഇവിടെ അർജുനൻ എന്താ പറയുന്നത്? ഞാൻ മാത്രല്ല, ഇപ്പൊ ദേവർഷികൾ നാരദനും അസിതനും ദേവലനും വ്യാസനും ഒക്കെ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ഇതിനു മുമ്പ്. എന്താണ്? അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ, അങ്ങിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്നുള്ളത് ഈ മഹർഷിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഇവരെയൊക്കെ പേര് പറയുന്നത്? നമ്മളെ പോലെ വായിക്കുന്ന ആൾക്കാർക്ക്, ഇപ്പൊ അർജുനൻ ഭഗവാന്റെ സുഹൃത്തല്ലേ, സുഹൃത്തിന്റെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ പറഞ്ഞൂടെ? അല്ലെങ്കിൽ സുഹൃത്തിനെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ പൊക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞൂടെ? നമ്മൾക്ക് ചോദിക്കാലോ. അതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് എന്ത് പറയുന്നത്? ഞാൻ മാത്രമല്ല, ഇത്രയും മഹർഷിമാർ, ഇവരൊക്കെ ആരാണ്? ദേവതുല്യരാണ് അല്ലെ. നാരദനായാലും ശരി, വ്യാസനായാലും ശരി, ദേവലനായാലും അസിതനായാലും, ഈ മഹർഷിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങാണ് പരമദിവ്യോത്തമ പുരുഷൻ, അങ്ങിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്യാണ്, ഉറപ്പിക്കുകയാണ്, ആർക്കും ഈ സംശയം വേണ്ട, ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത്. സ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്ണതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഇപ്പൊ ഭഗവാൻ ആ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലായി, അദ്ദേഹത്തിന്റെ ആ കാരുണ്യം മനസ്സിലായി അല്ലേ അർജുൻ. അപ്പൊ എന്താണ് അർജുനന് പറയാണ്, എനിക്ക് അങ്ങയെ പറ്റിയിട്ട് കേട്ടിട്ട് മതി വരുന്നില്ല ഭഗവാന്, കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഇനി വീണ്ടും വീണ്ടും പറയൂ അങ്ങയുടെ വിഭൂതികളെ പറ്റിയിട്ട്. എനിക്കത് കേട്ടിട്ടേ ഇരിക്കാൻ തോന്നുന്നു. ഭഗവാനെ കാണുന്നത് പോലും നമ്മൾക്ക് അത്രയും അട്രാക്ഷൻ. അപ്പൊ ഭഗവാന്റെ വാക്കുകൾ എത്ര മധുരമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുമോ? ഒരു ശരിക്കും പറഞ്ഞ ഒരു ഫിലിം സോങ് തന്നെ നല്ലത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിലും ലയിച്ചിരിക്കുന്നു അല്ലെ. അതിൽ നിന്ന് പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ലഭിക്കാനില്ലെങ്കിൽ പോലും നമ്മൾ ഭയങ്കരമായിട്ട് ടച്ച്ഡ് ആവും. ഭയങ്കര സങ്കടമുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലല്ലബി, ഒരു താരാട്ട് പാട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അതിലിങ്ങനെ ഒഴുകി പോകും അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ വായിൽ നിന്ന് വരുന്ന
മധുരമായിട്ടുള്ള നമ്മുടെ ഈ ഇപ്പൊ നമ്മുടെ കെ എസ് ചിത്രയോ അവര് ശബ്ദത്തിനെയൊക്കെ നമ്മൾ പറയും, അയ്യോ എത്ര ശ്രേയാ ഘോഷാലോ അല്ലെങ്കിൽ യേശുദാസോ അവരൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ അയ്യോ എത്ര നല്ല ശബ്ദമാണ്, എങ്ങനെയാണ് ഇവർക്ക് ഇത്ര ശബ്ദം നമ്മൾക്ക് തോന്നുന്നു. അപ്പൊ ഭഗവാന്റെ ആ വാണി എങ്ങനെയുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഭഗവാന്റെ ഒരു കണിക പോലും ഇല്ല ഈ ഓരോരുത്തരും. ഇവിടെ ഏറ്റവും ഉന്നതമാണെന്ന് നമ്മൾ പറയുന്നത് ഭഗവാന്റെ ഒരു കണിക പോലും ഇല്ല അല്ലെ? അപ്പൊ എത്ര മധുരമായിരിക്കും ഭഗവാന്റെ ആ വാണി. അത് കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടുകിട്ടേ ഇരിക്കാൻ തോന്നും അല്ലെ? അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, അപ്പൊ എനിക്ക് അങ്ങേ പറ്റി വീണ്ടും വീണ്ടും കേൾക്കണം എന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, വാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. ഭഗവാനെ പറ്റി പറഞ്ഞ എത്രയോ യുഗങ്ങളിലെയാണ് അല്ലെ? എത്ര കോടി കാലങ്ങളാണ് കടന്നു പോയിരിക്കുന്നത്. എത്രയോ ആൾക്കാർ വന്നു പോയിട്ടുണ്ട്, എത്രയോ ഭക്തന്മാരുണ്ടായിട്ടുണ്ട്. ഇത് അതുപോലെ ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത് 1, 2 നമ്മൾക്ക് എണ്ണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, എന്റെ വിഭൂതികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അന്തമില്ല, അവസാനമില്ല. പക്ഷെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കുറച്ച് ഇത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മദ്യംശ്ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഇനി അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കം എവിടെന്നാ വരുന്നത്? ഭഗവാനിൽ നിന്ന്. ഭഗവാനിൽ നിന്നാണ്. ഇനി മദ്യം എന്നുള്ളത് പറയുന്നതാണ്, നമ്മൾ നിലനിർത്തുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ? പിന്നെ നമ്മളുടെ ഇതിൽ ഏതെങ്കിലും നമുക്ക് ചോയ്സ് ഉണ്ടോ? നമ്മൾ ഏത് അച്ഛന്റെയും അമ്മയുടെയും വയറ്റിലാണ്, ഏത് അമ്മയുടെ വയറ്റിലാണ് വരുന്നത് നമുക്ക് ചോയ്സ് ഇല്ല. ആരാണ് നമ്മുടെ അച്ഛൻ എന്നുള്ളത് നമുക്ക് ചോയ്സ് ഇല്ല. കറക്റ്റ് അല്ലേ? ഏത് തരത്തിലുള്ള സാമ്പത്തിക സൗകര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് ചോയ്സ് ഉണ്ടോ? ഇല്ല. എപ്പോ വേണമെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാം അല്ലേ? അടുത്ത നിമിഷത്തിൽ എന്താ സംഭവിക്കാൻ പോണെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഒരാൾക്ക് വന്നിട്ട് അത്രയും നന്നായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു രോഗം വന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരാം. നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റില്ല അല്ലെ? അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് പ്രെഡിക്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. അപ്പൊ എല്ലാം ആരുടെ തീരുമാനങ്ങളാണ്? ഭഗവാന്റെ തീരുമാനമാണ്. അപ്പൊ നമ്മളുടെ അവസാനവും ആരാണ് തീരുമാനിക്കുന്നത്? ഭഗവാനാണ്. നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ അവസാനം തീരുമാനിക്കുന്നതും ആദ്യം തീരുമാനിക്കുന്നതും നമ്മൾ എങ്ങനെ നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്നതും ആരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് മനുഷ്യന്മാർക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? മനുഷ്യ ജന്മത്തിനുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? ചിന്തിക്കാനുള്ള കുറെ കർമ്മഫലങ്ങളും കൊണ്ട് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എഴുതിയിട്ടാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. സഞ്ചിത പാപം എന്ന് പറയും അതിന്. അതുകൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു മൂട്ട എന്ന് പറയില്ലേ, ഒരു മൂട്ട കെട്ടിയിട്ട് അതിലത്തെ എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോകും. അതാണ് നമ്മുടെ ലൈഫ് സ്പാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിത കാലാവധി എന്ന് പറയുന്നത്. പക്ഷേ ശുദ്ധഭക്തനായിട്ട് നമ്മള് അതിനെ ഹരകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മളുടെ മനസ്സിനെ പരിശുദ്ധി വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഇതിന് മുമ്പത്തെ ജന്മങ്ങളുടെ പാപം കൂടി ഭഗവാൻ ഏറ്റെടുത്ത് നമ്മൾ അതിൽ നിന്ന് മോചിപ്പിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലാവണ്ടോ പറയുന്നത്? അപ്പൊ ആ പാപഫലങ്ങളിൽ നിന്ന് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, ഭഗവത് ഭക്തി ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ പാപങ്ങളെ മുഴുവൻ നമുക്ക് ഈ ജന്മത്തിൽ ഇല്ലാണ്ടാക്കാം. എത്രയോ കോടി ജന്മങ്ങളില് എത്ര വലിയ അനുഗ്രഹമാണെന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മൾക്ക് മാത്രമേ പറ്റുള്ളൂ. മനുഷ്യ ജന്മത്തിൽ മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് അത്. ഇനി ഭഗവാൻ പറയാണ് കേട്ടോ, ഇനി ഇതെല്ലാം ശരിക്കും വായിച്ചു പോകാൻ മാത്രമേ ഉള്ളൂ, ശ്രദ്ധിച്ചോളൂ. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? വിഷ്ണു. ആദിത്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കശ്യപൻ എന്ന് പറഞ്ഞ ഒരു മഹർഷിയുണ്ട്. അവരുടെ ഭാര്യയുടെ പേരാണ് തിഥി എന്ന് പറയുന്നത്. അപ്പൊ ആ തിഥി എന്ന് പറഞ്ഞ ഇവർക്ക് ഉണ്ടാവുന്ന മക്കളാണ് ആദിത്യന്മാരും ദൈത്യന്മാരും. മനസ്സിലാവുണ്ടോ? അതിലെ ആദിത്യന്മാരെന്ന് പറയുന്നതാണ് ദേവഗുണങ്ങളുള്ള ആൾക്കാര്. ദൈത്യന്മാരെന്ന് പറയുന്നത് അസുര ഗുണമുള്ള ആൾക്കാർ. ഒരേ അച്ഛനും അമ്മയ്ക്കാണ് വന്നതെന്ന് ആലോചിക്കണം കേട്ടോ. ആദ്യത്തെ 10 മക്കളാണ്. എത്ര പേരാണ് ഇവിടെ പറയുന്നത്? 12 ആദിത്യന്മാരാണ്. അപ്പൊ അവര് വന്നു കഴിഞ്ഞിട്ട് ദൈവിക ഗുണമുള്ള ആൾക്കാരാണ്. എന്നാൽ ദൈത്യന്മാരെന്ന് പറയുന്നത് എന്താണ്? അസുര ഗുണമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതിൽ ആദിത്യന്മാരുടെ കൂട്ടത്തിലാണ് വിഷ്ണു എന്ന് പറയുന്നത്. ഈ ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചിയാണ്, നക്ഷത്രങ്ങളിൽ ഇവിടെ ചന്ദ്രന്റെ നക്ഷത്രമായിട്ടാണ് പറയുന്നത്. കണ്ടോ? നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. വേദങ്ങളിൽ സാമവേദം, വേദങ്ങളിൽ ഏറ്റവും നന്നായിട്ടുണ്ടാവുക ചൊല്ലാൻ നന്നായിട്ടുണ്ടാവുക സാമവേദമാണ് അത്രേ. അപ്പൊ അത് ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ.
ജീവഗണങ്ങളിൽ എന്താണ് നമ്മളുടെ ആ ഞാൻ എന്നുള്ള ആ ഒരു ബോധം നമ്മൾക്ക് തരുന്നുണ്ടല്ലോ, അതാണ് ജീവചൈതന്യം എന്ന് പറയുന്നത്. അത് പോയി കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു. ആ ചൈതന്യമാണ് ഭഗവാൻ. രുദ്രന്മാരിൽ വെച്ച ശിവനാണ് ഞാൻ. യക്ഷ രാക്ഷസരിൽ കുബേരനും പശുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഇവിടെ പർവ്വതങ്ങളിൽ മേരു എന്ന് പറയും, അതുപോലെ തന്നെ സ്ഥാവരങ്ങളിൽ ഹിമാലയം എന്ന് പറയും. അത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പർവ്വതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് മൂവ്മെന്റ്, അത് വലിപ്പം കുറവാണ്. അപ്പൊ എന്തെങ്കിലും ഭൂമിയുടെയോ അങ്ങനത്തെ ഇതിന്റെയൊക്കെ ആ ഒരു ഇതിൽ ലൈറ്റ് മൂവ്മെന്റ് അതിന് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പർവ്വതങ്ങളിൽ മേരു. സ്ഥാവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലുതാണ്, അതിന് അനക്കുണ്ടാവില്ല. സ്ഥിരം എന്നാണ് അർത്ഥം. സ്ഥാവരം എന്ന് പറഞ്ഞാൽ സ്ഥിരമായി നിൽക്കുന്നത്. അതില് ഹിമാലയായിട്ട് വരും. ഇതിന് ശേഷം വരും കേട്ടോ അത്. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ്. അപ്പൊ സുബ്രഹ്മണ്യനാണ് ഏറ്റവും ഇതായിട്ട് പറയാ, സൈന്യം യുദ്ധത്തില് ഹേമൻ പറയാ എപ്പോഴും കാർത്തികേയനെയാണ്. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ, മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപം. അപ്പൊ യജ്ഞങ്ങളിൽ എന്താണ് ഭഗവാൻ? തിരുനാമജപം. തിരുനാമജപം. സ്ഥാവരങ്ങളിൽ ഹിമാലയം. കണ്ടോ ഇവിടെ സ്ഥാവരങ്ങളിൽ ഹിമാലയം. അപ്പൊ നമ്മൾക്ക് തോന്നുന്നു പർവ്വതങ്ങളിൽ മേരു എന്ന് പറഞ്ഞു, പിന്നെ സ്ഥാവരങ്ങളിൽ ഹിമാലയം പറഞ്ഞു, ഇത് രണ്ടും ഒന്നല്ലേ എന്ന് ചോദിക്കാം. വ്യത്യാസം ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അകർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേക മക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയക. ഇത് മുമ്പേ പറഞ്ഞത് വീണ്ടും ഒരു തവണ റിപ്പീറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും. യജ്ഞങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ്. ഇനി അടുത്തതോ, വൃക്ഷങ്ങളിൽ അശ്വത്വവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. വൃക്ഷങ്ങളിൽ അശ്വത്വം എന്ന് പറയുന്നത് ഏത് വൃക്ഷമാണ്? അരയാൽ അല്ലെങ്കിൽ ആൽമരം എന്ന് പറയുന്നതാണ് അശ്വത്ഥം കേട്ടോ. അതിന് 15-ാമത്തെ അധ്യായത്തിൽ വരും വിസ്തരിച്ച്. ഇനി ദേവർഷിമാരിൽ ആരാണ്? നാരദനാണ്. ഗന്ധർവന്മാരിൽ ചിത്രരഥനാണ്. യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി. കപിലമുനിയാണ് സാഖ്യശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയും. ഈ ഇതുണ്ടല്ലോ, നമ്മൾ ആത്മാവാണ്, ശരീരം അല്ല എന്നുള്ളതൊക്കെ കപിലമുനി ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? ദേവഹൂതി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർദമുനിയുടെ മകനായിട്ടാണ് കപിലമുനി ജനിക്കുന്നത്. അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുന്നത് കപിലമുനിയാണ്. കപിലമുനി ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ് കേട്ടോ. ദേവഹൂതി എന്നാണ് അമ്മയുടെ പേര്. ഇനി അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്. ഇനി അശ്വങ്ങളിൽ ആരാണ്? നമ്മള് ഇത് പാലാഴി കടഞ്ഞു വരൂലോ, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ, സമുദ്രം കടഞ്ഞു കഴിഞ്ഞിട്ട്. അതില് ഐരാവതം വരുന്നുണ്ട്, അതുപോലെ ഉച്ചൈസ്രവസ്. ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത് കുതിരയാണ്, വെള്ള നിറത്തിലുള്ള കുതിരയാണ്. അത് ഇന്ദ്രന്റേതായിരുന്നു. അത് പിന്നെ ബലി മഹാരാജാവിന്റെ അടുത്തേക്ക് എത്തും എന്നാണ് പറയുന്നത്. എല്ലാ ലോകങ്ങളും ബലി രാജാവിന്റെ കീഴിൽ വരും അല്ലെ. ആ സമയത്ത് ഉച്ചൈസ്രവസ് ആരുടെ അടുത്ത് വരും? മഹാബലിയുടെ അടുത്ത് വരുന്നുണ്ട്. അത് അതിനൊക്കെ ശേഷമാണ് ഇതൊക്കെ വരുന്നത്, വാമനൻ വരുന്നതൊക്കെ. ഇനി അടുത്തത് ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതമാണ്. ഇനി മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ഇനി ആയുധങ്ങളിൽ വജ്രം. വജ്രത്തിന്റെ പ്രത്യേകത എന്താണ്? അത് അത്രയും കാഠിന്യാണ് അല്ലെ. ഇവിടെ ഇടിമിന്നലാണ്, അത് എന്തിനെ വേണമെങ്കിലും പിളർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇടിമിന്നൽ ഏറ്റ് കഴിഞ്ഞിട്ട് എത്ര മരണങ്ങളൊക്കെയാണ് ഉണ്ടാവുക അല്ലെ. അതാണ്. പശുക്കളിൽ സുരഭി. സുരഭി പശുവിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു അല്ലെ. എന്താണ്? എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടിരിക്കും. അമൃതന് തുല്യമായിട്ടുള്ള പാലാണെന്നാണ് പറയുന്നത് സുരഭി പശുവിന്റെ. ജനനഹേതുക്കളിൽ കാമദേവൻ. ഇനി സർപ്പങ്ങളിൽ വാസുകി. ഇനി ഇത് ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കണം, സർപ്പങ്ങളിൽ വാസുകി എന്ന് പറയുന്നുണ്ട്. ഈ സർപ്പങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന സർപ്പങ്ങൾ, ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ മൂർഖൻ അങ്ങനെയൊക്കെ പറയൂലോ, ആണലി അങ്ങനെയൊക്കെ പറയുന്നില്ലേ, അങ്ങനത്തെ സർപ്പങ്ങളാണ്. അതിലെ വാസുകിയാണ് ഭഗവാൻ. ഇനി അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. കേട്ടോ, ഇവിടെ അനന്തൻ, അതാണ് വ്യത്യാസം. ഇവിടെ അനേക ഫണം, ഈ അനന്തൻ എന്ന് പറയുമ്പോൾ ഈ നാഗങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ എന്താ, സർപ്പങ്ങളും നാഗങ്ങളും നമ്മൾ എന്താ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ നാഗപൂജ ചെയ്യാന്ന് പറയുക, സർപ്പപൂജ എന്നുള്ളേക്കാളും കൂടുതൽ. ഈ നാഗങ്ങൾ എന്ന് പറയുന്നത് ദേവന്മാർ തന്നെയാണെന്നാണ് പറയുന്നത്. ദേവലോകമായിട്ട് ബന്ധപ്പെട്ടുള്ള അതാണ്. അതായത് വിശിഷ്ട ശക്തികളുള്ള പാമ്പുകളാണ് ഈ നാഗങ്ങൾ എന്ന് പറയുന്നത്. ദേവന്മാരോട് തുല്യമായിരിക്കും അവരുടെ കഴിവുകള്. അപ്പൊ അതിലാണ് ആനന്ദൻ. ആനന്ദശേഷൻ എന്ന് പറയുന്നത് ബലരാമന്റേതായിട്ടാണ് പറയുക കേട്ടോ. ഇനി ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമൻ. പിതൃക്കളില് ആര്യമാവാണ് വരുന്നത്. ഈ ആര്യമാവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഈ 12 കശ്യപനും ദിതിക്കും ഉണ്ടായി എന്ന് പറയില്ലേ, അതിൽ ഒരാളാണ് ആര്യമാവ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ആര്യമാവ് തന്നെ നമ്മൾ വിതുരര് വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് യമരാജാവ് ആയിരുന്നു. അപ്പൊ യമരാജാവിന് പനിഷ്മെന്റ് കിട്ടിയിട്ട് അതിന്റെ ഫുൾ സ്റ്റോറി നമ്മളിപ്പോ പറയുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും സന്ദർഭം കിട്ടുമ്പോൾ പറയാം, ഭാഗവതത്തിലുണ്ട്. അപ്പോ യമരാജാവ് ആയിരുന്ന ഇത് മണ്ഡൂക മുനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുനിയുടെ ശാപം മൂലം ആയിട്ടാണ് ശൂദ്രനായിട്ട് ജനിക്കണം എന്നുള്ള ശാപം കൊണ്ടാണ് വിതുരരായിട്ട് ജനിക്കുന്നത് കേട്ടോ. അപ്പൊ ആ സമയത്ത് വിതുരര് താഴെ, യമരാജാവ് വിതുരരാണ് ആ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പൊ വിതുരരായിട്ട് താഴെ വരുന്ന സമയത്ത് ആര്യമാവായിരുന്നു യമരാജാവായിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനാണ്. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു കശ്യപനും ദിതിക്ക് 2 തരത്തിലാണ്. എന്താണ്? ആദിത്യന്മാരും ദൈത്യന്മാരും. ദൈത്യന്മാരെന്ന് പറഞ്ഞാൽ അസുരന്മാരിൽ ഏറ്റവും മികച്ചവനാരായിരുന്നു? ഭക്തപ്രഹ്ലാദനാണ് അല്ലെ, ശുദ്ധഭക്തനായിരുന്നു അല്ലെ. ഈ കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ സൃഷ്ടികർത്താക്കളിൽ ആരാണ് ഭഗവാൻ? ഹരേ കൃഷ്ണ. ബ്രഹ്മാവ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സ്ത്രീകളുടെ ഏറ്റവും എത്ര നല്ല ഗുണങ്ങളാണെന്ന് പറഞ്ഞു നോക്കൂ. ഇതിൽ എന്തൊക്കെ ഗുണങ്ങൾ നമ്മൾക്ക് ഉണ്ടെന്ന് നോക്കണം കേട്ടോ. യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ സ്ത്രീകളുടെ നല്ല ലക്ഷണങ്ങളാണ് എന്നാണ് പറയുന്നത്. ഈ ലക്ഷണങ്ങളൊക്കെ ആരാണെന്നാ പറയുന്നത്? ഭഗവാനാണ്. ഇങ്ങനെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ ഇതെല്ലാം അങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. ഗായത്രി മന്ത്രമാണ്, അതുപോലെ മാർഗശീർഷാണ്, വസന്താണ് ഋതുക്കളില്. കാരണം വസന്തത്തിലല്ലേ എല്ലാ പൂക്കളും വന്നു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിരിക്കും അല്ലെ. അതുപോലെ തന്നെ നല്ല ചൂടുമില്ല, നല്ല തണുപ്പില്ലാത്ത ഒരവസ്ഥയാണ് ആ സമയത്ത്. നല്ലൊരു കാലാവസ്ഥയാണ്. ഇനി വഞ്ചകരുടെ ചൂതുകൾ. ഇനി പോട്ടെ, ഇതെല്ലാം നല്ല ഗുണങ്ങളാണ് പറഞ്ഞിരുന്നത് ഇതുവരയ്ക്കും. ഇനി അടുത്തത് നോക്കൂ എന്താ പറയണേന്ന്. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സത്യുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ വഞ്ചകരുടെ ചൂതുകളി, അതായത് ചൂതുകളി ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ ആരാണ്? യുധിഷ്ഠിരനെ തോൽപ്പിച്ചില്ലേ? കൊണ്ടുവരുന്നില്ല. ഹരേ കൃഷ്ണ. ശകുനിക്ക് യുധിഷ്ഠിരനെ തോൽപ്പിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിലും ആ ചീത്ത ബുദ്ധിയാണെന്നുണ്ടെങ്കിലും അത് ഭഗവാനിൽ നിന്ന് മാത്രമാണ് കിട്ടാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ ചൂതുകളിയും ഭഗവാന്റെയാണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അപ്പൊ പിന്നെ എന്താ, നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ തെറ്റ് ചെയ്തുകൂടെ എന്നുള്ള മനോഭാവമല്ല നമ്മൾക്ക് വേണ്ടത്. അതായത് എന്ത് തെറ്റ് എത്ര നമ്മൾ ഭഗവാനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വഞ്ചന രൂപത്തിലാണെങ്കിൽ കൂടി അതിന് മേലൊരു പ്ലാൻ ഉണ്ടാക്കും. ഹിരണ്യകശിപുവിന്റെ കാര്യത്തിൽ നമുക്ക് അറിയാം അല്ലേ, ഭഗവാൻ ഇങ്ങനെ വന്നത് നരസിംഹരൂപം. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു രൂപത്തിന് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്? ഒന്ന് ആലോചിക്കും. അപ്പൊ എല്ലാത്തിന്റെയും ചോരാഗ്രഗണ്യം എന്നാണ് പറയുന്നത്. ചോരാഗ്രഗണ്യനാണ് ആര്? ഭഗവാൻ. അത് കള്ളത്തരം, ഏറ്റവും കള്ളത്തരം, ഭഗവാനിന് മേലെ കള്ളത്തരം ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ശക്തരിൽ കരുത്താണ്. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. വിഷ്ണുകുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങളിലെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഗോപ്യങ്ങളിൽ മൗനം എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അനാവശ്യമായ സംസാരം ഒഴിവാക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതല്ല കേട്ടോ. അതായത് മൗനം എന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ കഴിയുക, വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കില്ല. ആ ഒരു അവസ്ഥ, അതായത് ഭൗതിക കാര്യങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാണ്ടിരിക്കുക എന്നുള്ളതാണ് മൗനം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇനി ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവ്വഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. നമ്മൾക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. എല്ലാ ഭൂതങ്ങളുടെയും ആരാണ്? സൃഷ്ടാവാരാണ്? ഭഗവാനാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തൂദേശത പ്രോക്തോ വിഭൂതേർവിസ്തരവമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ എന്നിട്ട് അർജുനനോട് പറയാണ്, ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? ഇതൊന്നുമല്ല. എന്താണ്? എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന. നമ്മൾ ട്രെയിലർ എന്ന് പറയില്ലേ, ഒരു മൂവിയൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പ് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ട്രെയിലർ പോയി നോക്കും എങ്ങനെ നല്ലതാണോ എന്നുള്ളത്. അതിനൊരു ഗ്ലിംസ് നമുക്ക് കിട്ടും അല്ലെ. അപ്പൊ ഭഗവാൻ അതുപോലെയാണ് പറയുന്നത്, ഇതൊക്കെ എന്റെ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് അർജുന എന്ന് പറയുകയാണ് ഇവിടെ. യദ്യത് വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ കാണിക്കുന്നത്? മനോഹരമായിട്ട് ഒരു മയിലെ അല്ലെ, അതുപോലെ ഈ എന്താണ്
മഴ പെയ്യുന്നതിന് മുമ്പ് മയിലുകളുള്ള സ്ഥലങ്ങൾ നിറയെ സ്ഥലത്ത് നമ്മൾ മയിലുകളെ കാണാം അല്ലെ. കുറെ പേര് വീടുകളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്ന ആൺമയില് പ്രത്യേകിച്ച് കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഈ മയിലിന്റെ ഭംഗി കാണുമ്പോൾ നമുക്ക് അയ്യോ എന്തൊരു ഭംഗിയാണ് നമ്മൾക്ക് തോന്നാറുണ്ട് അല്ലെ. അപ്പൊ അത് കാണുമ്പോ എന്താണ് നമ്മൾക്ക് തോന്നേണ്ടത്? അപ്പൊ ഭഗവാന്റെ ആ ഭംഗി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതെല്ലാം എന്താ പറയുന്നത്? ഒരു കണികയുടെ ഒരു അംശമാണെന്നാണ് പറയുന്നത്. ഒന്നും പറയാനില്ല. 10,000-ലോ ലക്ഷത്തിനോ കോടിക്കണക്കിനോ അംശത്തിന്റെ അംശമാണ് ഈ പറയുന്നതൊക്കെ. ഇത്രയും ഭംഗിയൊക്കെ നിങ്ങൾ കാണുന്നത്, ഈ പ്രകൃതിയിൽ കാണുന്നത്. നോക്കൂ, അടുത്തത് ഒരു പക്ഷി കാണിക്കുന്നുണ്ട് അല്ലെ. എത്ര വർണ്ണങ്ങളാണ് അതില്. അതെങ്ങനെയാണ് ഇത്രയും ഭംഗിയിൽ അത് ചെയ്യാൻ ചായം വരച്ചു വെച്ച പോലെ അല്ലെ. അത്രയും ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്ക് അതിശയം തോന്നും. തന്നെയല്ല അപ്പം ആ പക്ഷിവർഗത്തിൽ വേറെ പക്ഷികളെ നോക്കി കഴിഞ്ഞാലും ഏകദേശം അതേമാതിരി ഉണ്ടാവുക. നമുക്ക് 2 മയിലുകളെ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ ഏതാണെന്ന് തിരിച്ചറിയാനും കൂടി സാധിക്കില്ല അല്ലെ. 2 ആൺമയിലുകൾ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ഒരു പ്രഭാവം എന്താണ് എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. അപ്പം അതുപോലെ ഈ സൂര്യകാന്തി പൂക്കൾ ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ പ്രകൃതി സൗന്ദര്യമാവട്ടെ, പുഴയാവട്ടെ, എന്ത് എന്താണ് മലകളാവട്ടെ, എന്താണെന്നുണ്ടെങ്കിലും എന്താണ് ഭഗവാന്റെ ആ സൗന്ദര്യത്തിന്റെ ഒരു കണിക മാത്രമാണ് ഭഗവാന്റെ സൃഷ്ടിയുടെ മഹത്വം. അപ്പൊ ഭഗവാൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ആണ് നമ്മൾ ശ്രമിക്കേണ്ടത്? എന്ത് കാണുമ്പോഴും ആ ഭഗവാന്റെ മഹത്വം നമ്മൾക്ക് ഓർക്കാൻ സാധിക്കണം, ഭഗവാനെ ഓർക്കാൻ സാധിക്കണം. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുക. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാകാമിതം കൃഷ്ണ ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഏകാംശേന സ്ഥിതോ ജഗത്. ഭഗവാന്റെ ഒരു ചെറിയ അംശമാണ് ഈ മുഴുവൻ പ്രപഞ്ചവും. നമ്മൾ ഈ ഒരു പ്രപഞ്ചം മാത്രമല്ല പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ, അതായത് എത്രയോ കോടിക്കണക്കിന് പ്രപഞ്ചങ്ങളെ ഭഗവാൻ ഉച്ഛസിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ആ പ്രപഞ്ചങ്ങളെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുള്ളത്, ആ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഫുൾ പ്രപഞ്ചങ്ങളെല്ലാം ചേർത്ത് കഴിഞ്ഞാലും എന്താ ഉള്ളത്? ഭഗവാന്റെ ഒരു അംശം മാത്രമാണെന്നാണ് പറയുന്നത്. ഞാൻ ഭഗവാൻ അത് എങ്ങനെയാ സൃഷ്ടിക്കുന്നത്? എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിക്കുന്നത്? ഇത്രയും ബൃഹത്തായിട്ടുള്ള പ്രപഞ്ചത്തിനെ എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? ഹരേ കൃഷ്ണ. ജസ്റ്റ് നോക്കിയിട്ട് ഗ്ലാൻസ് ആണ്, ജസ്റ്റ് നോക്കിയിട്ട് ഒരു നോട്ടം കൊണ്ടാണ് സൃഷ്ടിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയോളൂ. ജസ്റ്റ് ഭഗവാന്റെ ഒരു നോട്ടത്തിലാണ് ഇത്രയും സൃഷ്ടികൾ വരുന്നത്. അപ്പൊ എന്താ പറയേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം എന്റെ ഒരു അംശം മാത്രമാണ്. അപ്പൊ നമ്മൾക്ക് തോന്നും നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര വെയിറ്റ് ഉണ്ടോ, ഒരു 10 കിലോ വെയിറ്റ് തന്നെ നമ്മൾ തൂക്കാന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കും. 15 കിലോ 20 കിലോ ആണെന്നുണ്ടെങ്കിലോ അയ്യോ സാധ്യമല്ല, ഞാൻ എന്താണ് 2 പീസായിട്ട് മാറും, അല്ലെങ്കിൽ കൈയൊടിയും കാലൊടിയും എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഇതിനെ ഓരോന്നിനെയും ഇത്ര മനോഹരമായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു അറിവ് വേണ്ടേ? എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഓരോരുത്തരും നമ്മുടെ ബ്രെയിൻ ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുന്നു, അത്രയും സ്പീഡിൽ ചെയ്യുന്ന ലാപ്ടോപ്പാണ് പോലെ. ലാപ്ടോപ്പിൽ എത്രയോ സ്പീഡായിട്ടുള്ള ലാപ്ടോപ്പുകൾ, ആപ്പിൾ ലാപ്ടോപ്പുകളൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരും അപ്പൊ പറയും അത് ഉണ്ടാക്കിയ ആൾക്കാരുടെ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ വേണ്ട AI വന്നു, അതിൽ എന്ത് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും അതിനൊരു ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ പറയും അയ്യോ ആ AIയുടെ ഇതിന്റെ ഉള്ളിൽ ആ ഇൻഫർമേഷൻ കൊടുത്ത ആൾക്കാരുടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് അവർ പ്രോഗ്രാം എഴുതിയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? അവരുടെ ബ്രെയിനിൽ നിന്നാണ് വരുന്നത്. ആ ബ്രെയിൻ ഉണ്ടാക്കിയുള്ളത്, നമ്മുടെ തലച്ചോറ് ഉണ്ടാക്കിയുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഓരോരുത്തരും ഇത് ഉണ്ടാക്കാനുള്ള തലച്ചോറ് ഉണ്ടാക്കുന്നത് ഭഗവാനാണെന്ന് ആലോചിക്കണം. ഓരോരുത്തരിലും തലച്ചോറ് പോട്ടെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മാത്രമാണ് നമ്മൾ ആലോചിക്കാറുള്ളൂ അല്ലെ. അതിനുശേഷം ആ ഭക്ഷണത്തിന് എന്താണ് സംഭവിക്കണമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? അത് നമ്മുടെ ഉള്ളിൽ പോയി, അത് ഡൈജഷനായി, അതിന്റെ സത്തുകൾ മുഴുവൻ നമ്മുടെ ദേഹത്തിന്റെ ഉള്ളിൽ ചെന്ന് അല്ലെ നമ്മളെ നിലനിർത്തുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇത് എന്തെങ്കിലും നമ്മൾ അറിയുന്നുണ്ടോ ശരിക്കും പറഞ്ഞാല്? അതിന്റെ ഉള്ളിലൊരു ദഹനാഗ്നി ഉണ്ട്. ആ അഗ്നി നമ്മൾ ഉണ്ടാക്കിയതാണോ? അല്ല, എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശരീരത്തിനെ നിലനിർത്തുന്നത്, അതിനെ പ്രവർത്തിപ്പിക്കുന്നത് എല്ലാം ഭഗവാനല്ലേ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് ആ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഇതിനു മേലെ എന്താണ് പറയാനുള്ളത് എന്നാണ് പറയുന്നത്. എല്ലാം എന്റെ ഒരു അംശത്തില് ഒന്ന് മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനെ അറിയുക, അപ്പൊ എന്നെ അറിയുക. അപ്പൊ അങ്ങനത്തെ എന്റെ അടുത്തേക്കാണ് വരണം എന്ന് ആര് പറയുന്നത്? ഹരേ കൃഷ്ണ.
ഭഗവാൻ പറയുന്നത് അപ്പൊ ഇത്രയും വിഭൂതികളുള്ള എന്റെ അടുത്തേക്ക് നിങ്ങൾ വരൂ, നിങ്ങൾക്ക് അപ്പൊ അങ്ങനത്തെ ഒരു ഭഗവാന്റെ കൂടെയാണ് നമ്മൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തിനെ പറ്റിയിട്ടെങ്കിലും സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇല്ല ഇല്ല. അല്ലേ? അപ്പൊ അങ്ങനത്തെ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മളോട് വരാൻ പറയുന്നത്. ഇതാണ് വിഭൂതി യോഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം? ഈ ഭൂമിയിൽ കാണുന്ന എന്ത് കാണുമ്പോഴും ഭഗവാന്റെ ഒരു സ്പർശമുണ്ട്, ഭഗവാനാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് തോന്നൽ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്ന മാതിരിയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിന് എന്ത് വേണം എന്നാ പറഞ്ഞത്? ആ ഭക്തിലതാപിജം നമ്മുടെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ട് ഹരേ കൃഷ്ണ ഹരേ നിരന്തരമായ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ നോക്കാം. എടുത്തോളൂ. ഭഗവാന്റെ ആദ്യം ഉത്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ആദ്യത്തെ ചോദ്യമല്ലല്ലോ. വിഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആ ചോദ്യമില്ലേ നിങ്ങൾക്ക്? അത് രണ്ടാമത്തെ. അല്ല, ഒന്ന് തന്നെ ഭഗവാന്റെ അതില്ല. ഉത്പത്തിയെ കുറിച്ച്. ഭഗവാന്റെ ഉത്പത്തിയെ കുറിച്ച് ഒന്നാമത്തെ. അതെയോ, ശരി, ഓക്കെ. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാർക്കോ ഋഷികൾക്കോ. ദേവന്മാർക്ക് ഋഷിമാർക്ക്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് യോഗശക്തിയെ കുറിച്ച് ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുന്നു? എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിന് ബോധ്യപ്പെട്ടവർ മുഴുകുന്നു. കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു എന്നുള്ളതാണ് അല്ലെ ഭഗവാന്റെ. ഇനി അടുത്തത് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു എന്നുള്ളതാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചതുർശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? 8, 9, 10, 11. ഇനി ഭക്തിയുത സേവനത്തെ എന്തിനോട്? അടുത്ത ചോദ്യം എന്താണ്? ഭക്തിയുത സേവനത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ബീജാവാപത്തോടാണ് ഉപമിക്കുന്നത്. അത് ഇടയിലുള്ളതാണ്, വിവർത്തനത്തിലുള്ളതല്ല. നിങ്ങളുടെ ഇതിൽ മാത്രം നോക്കിയാലേ കിട്ടുള്ളൂ കേട്ടോ. പുസ്തകമുള്ള ആൾക്കാർക്ക് അതിൽ ഭാവാർത്ഥം അല്ലാത്തവർക്ക് അതിന്റെ PDF അത് ഉണ്ടാവില്ല നമ്മുടെ ഇതിന്. അപ്പൊ അതുകൊണ്ട് നോട്ട് ചെയ്തോളൂ. ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ബീജാവാപത്തോടാണ് ഉപമിക്കുന്നത്. പുസ്തകം ഇല്ലാത്തവരും നോട്ട് ചെയ്തോളൂ കേട്ടോ. ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ബീജാവാപത്തോടാണ് ഉപമിക്കുന്നത്. ഇനി ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? നല്ലതല്ലേ അടുത്ത ക്വസ്റ്റ്യൻ? അതെ, പറഞ്ഞോളൂ. എന്താണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം? എന്താണ്? ജീവിതത്തിൽ വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റിയിട്ട് ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠ വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിയാൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം നമ്മളെ ഭൗതിക ആവശ്യങ്ങളും കൂടി ഭഗവാൻ നിറവേറ്റി തരുന്നതാണ് ഭഗവാന്റെ പ്രീതി സമ്പാദിച്ചാല്. അവിടെ അതിനു വേണ്ടിയിട്ട് പ്രത്യേക പ്രയത്നങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാനെ സമർപ്പിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നോക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠ വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിയാൽ ഭക്തിയുത സേവനത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട കാര്യമാണ് കേട്ടോ. ഭഗവാൻ എല്ലാം ചെയ്തു തരും. നമ്മളാണ് ഭഗവാനിൽ നിന്ന് മാറി നിൽക്കുന്നത്. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? തിരുനാമജപം. തിരുനാമജപം. ഇനി അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈസ്രവസ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരാ പ്രതിനിധീകരിക്കുന്നു? ശ്ലോകം 41 എന്തിനെ കുറിച്ച് പറയുന്നു? വിഭൂതിമത്തും സുന്ദരവും സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നും വന്നതാണ്. അതാണ് ഭഗവാന്റെ അംശം കൂടി നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, അതാണ്. ഇനി അടുത്തത് എന്താണ്? ശ്ലോകം 12 അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പരംബ്രഹ്മ. പൂർണ്ണമായും അറിഞ്ഞു, എനിക്ക് ഭഗവാനെ അങ്ങേ പൂർണ്ണമായും മനസ്സിലായി എന്ന് ഭഗവാൻ അർജുനൻ സമ്മതിക്കുന്ന ശ്ലോകമാണ് കേട്ടോ ഇത്. അങ്ങ് പരമദിവ്യോത്തമനാണ്, പരമമായ ധാമവും പരമപവിത്രമായ അബോധികനും ആദിപുരുഷനും അജനും മഹാനുമാണ് എന്നുള്ളതാണ് ഉത്തരം. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?